ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം മാതാജി. മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. തുടങ്ങാം അല്ലേ? തുടങ്ങാം മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. എന്തോ പ്രോബ്ലം ഉണ്ടല്ലോ. എന്താ മാതാജി, സ്ക്രീൻ ക്ലിയർ ആണല്ലോ? അല്ല, അതിന്റെ ഇടയ്ക്ക് പോസ്റ്റ് മാറി, അപ്പൊ സ്ക്രീൻ പോയി. ഹരേ കൃഷ്ണ മാതാജി, ഞാൻ കേറിയപ്പോ മാറിപ്പോയത് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ മന്ദിറിന്റെ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 18ാമത്തെ അധ്യായം അല്ലെ. 17ാമത്തെ അധ്യായത്തില് ഭഗവത്ഗീത തീർന്നു എന്നാണ് ശരിക്കും പറയുന്നത്. അപ്പോ നമ്മള് 2ാമത്തെ അധ്യായം ഗീതാ വിഷയ സംഗ്രഹം എന്ന് പറയുന്നത് പോലെ തന്നെ 18ാമത്തെ അധ്യായവും മുഴുവൻ ഭഗവത്ഗീതയും കോർത്തിണക്കി അതിന്റെ ഒരു സംഗ്രഹമായിട്ട് തന്നെയാണ് ഉള്ളത്. വളരെ സിമ്പിൾ ആയിട്ടാണ് ഈ ഒരു അധ്യായം ഉള്ളത്. അപ്പൊ ഈ അധ്യായത്തിന്റെ പേര് സന്യാസത്തിന്റെ പരിപൂർണത. നമ്മൾ മനസ്സിലാക്കി അല്ലെ. പിന്നെ ആദ്യത്തെ 6 അധ്യായങ്ങള് നമുക്ക് എന്താണ് ഇതാണ് പറഞ്ഞു തരുന്നത്. നമ്മൾ കർമ്മയോഗം അല്ലെ, കർമ്മങ്ങൾ എങ്ങനെ ചെയ്യണം എന്നുള്ളതിനെ പറ്റിയാണ് ഭഗവത്ഗീത പറയുന്നത്. മിഡിലുള്ള 6 അധ്യായങ്ങള് ഭക്തിയോഗമാണ് പറയുന്നത്. അവസാനത്തെ 6 അധ്യായം ജ്ഞാനയോഗമാണ്. അപ്പൊ ഈ 6 അധ്യായത്തെ ഈ 18 അധ്യായത്തിന്റെയും ഒരു സംഗ്രഹമായിട്ടാണ് ഈ അധ്യായം 18ാമത്തെ അധ്യായം വരുന്നത്. അർജുന ഉവാച സന്യാസസ്യ മഹാബാഹോ തത്വമിച്ഛാമി വേദിതും ത്യാഗസ്യ ച ഹൃഷീകേശ പൃഥക് കേശി നിഷൂദന. അർജുനൻ പറഞ്ഞു, മഹാബാഹുവായ കൃഷ്ണ, കേശി ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്നറിയുവാൻ ആഗ്രഹമുണ്ട്. ഇവിടെ ഭഗവാനെ എങ്ങനെയാണ് വിളിക്കുന്നത്? മഹാബാഹുവായ കൃഷ്ണ, മഹാബാഹു. പിന്നെ എന്താ വിളിക്കുന്നത്? ഋഷികേശ, കേശി നിഷൂദന. ഇങ്ങനെ 3 തരത്തിലാണ് അർജുനൻ ഭഗവാനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് അല്ലെ. ഭഗവാൻ മഹാബാഹുവാണ്. കേശി എന്ന് പറയുന്ന അസുരനെ അല്ലെ, നമ്മുടെ ഉള്ളിലുള്ള സംശയങ്ങളായ അസുരന്മാരെയൊക്കെ ഹനിക്കുന്ന ആളാണ് ആര്? ഭഗവാൻ അല്ലെ. കേശിയെ ഹനിച്ചവനെ എന്നുള്ള ആ ഒരു ഇൻഡിക്കേഷൻ എന്താണ്? നമ്മുടെ ഉള്ളിലുള്ള സംശയങ്ങളെ ദൂരീകരിക്കണം. പിന്നെ ഇന്ദ്രിയങ്ങളുടെ നാഥൻ ഋഷികേശൻ, നമ്മുടെയൊക്കെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഭഗവാനുമാണ് ഭഗവാൻ. അങ്ങനെയുള്ള ഭഗവാനോട് ചോദിക്കുകയാണ്, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്താണ് എന്നറിയാൻ ആഗ്രഹമുണ്ട്. അതായത് എന്തിനു വേണ്ടിയാണ് നമ്മൾ ത്യാഗവും സന്യാസവും ചെയ്യേണ്ടത്?
ശ്രീഭഗവാനുവാച കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം കവയോ വിദുഃ സർവകർമ്മഫലത്യാഗം പ്രാഹുസ്ത്യാഗം വിചക്ഷണാഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്ന് വിദ്വാൻമാർ പറയുന്നു. സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനെയാണ് ബുദ്ധിമാന്മാർ ത്യാഗം എന്ന് വിളിക്കുന്നത്. ഇവിടെ ഇപ്പോ ഭഗവാൻ ഡയറക്റ്റ് അല്ല പറയുന്നത്. ഭഗവാൻ പറയുന്നു എന്താണ്, വിദ്വാൻമാർ പറയുന്നു, ബുദ്ധിമാന്മാർ പറയുന്നു എന്നാണ് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത് അല്ലെ. ഭഗവാൻ പറയുന്നു എന്നല്ല പറയുന്നത്. അതായത് വിദ്വാൻമാർ ഇങ്ങനെയാണ് പറയുന്നത്. എങ്ങനെയാണ് പറയുന്നത്? ഭൗതിക ആഗ്രഹങ്ങൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം. അപ്പോ നമ്മൾ ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും സ്റ്റോപ്പ് ചെയ്യുന്നത്, ഇനി ഒന്നും നമുക്ക് ഭൗതികമായി നേടാനില്ല എന്ന് പറയുന്നിടത്താണ് സന്യാസം വരുന്നത്. പിന്നെയോ കർമ്മ ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് ത്യാഗം. അപ്പോ ത്യാഗം എന്ന് പറഞ്ഞാല് നമ്മൾ കർമ്മം ചെയ്യും, പക്ഷെ അതിന് ഇന്ന റിസൾട്ട് വേണം എനിക്ക് എന്നുള്ള നിർബന്ധ ബുദ്ധി ഇല്ല. അത് ഭഗവാന്റെ ഇഷ്ടം എന്താവുന്നോ അത് തരട്ടെ എന്നുള്ള രീതിയിൽ നമ്മൾ ആ കർമ്മ ഫലങ്ങളെ ത്യജിക്കുന്നത് ത്യാഗം എന്ന് പറയുന്നു. ഫലേച്ഛ കർമ്മങ്ങളെല്ലാം നിർത്തുന്നതിനെ സന്യാസം എന്ന് പറയുന്നു. എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരങ്ങളാകിയാൽ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാരായ ചിലർ പറയുന്നുണ്ട്. യജ്ഞം, തപസ്, ദാനം എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് മറ്റു ചില ഋഷികൾ അഭിപ്രായപ്പെടുന്നു. അപ്പോ എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരങ്ങളായത് കൊണ്ട് ത്യജിക്കണമെന്ന് ചില ബുദ്ധിമാന്മാർ പറയുന്നു. എന്നാൽ യജ്ഞം, ദാനം, തപസ് ഇവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല എന്ന് ചില ഋഷിമാർ അഭിപ്രായപ്പെടുന്നു. എന്തുകൊണ്ടാണ് യജ്ഞം, തപസ്, ദാനം നമ്മൾ തൊട്ട് മുമ്പത്തെ അധ്യായത്തിൽ 17ാമത്തെ അധ്യായത്തിൽ പഠിച്ചു അല്ലെ. 3 തരം കാറ്റഗറിയിൽ, സാത്വികമായിട്ട്, രാജസികമായിട്ട്, താമസികമായിട്ട് അല്ലെ. ഈ യജ്ഞം, ദാനം, തപസ് ഇവയൊക്കെ ഏത് രീതിയിൽ ചെയ്യണം? നമ്മള് ഭഗവാന് വേണ്ടി ചെയ്യണം. അപ്പൊ ആ രീതിയിലുള്ള കർമ്മങ്ങൾ എന്താണ്? ഉപേക്ഷിക്കാൻ പാടില്ല, ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. അതാണ് ഋഷിമാർ അഭിപ്രായപ്പെടുന്നത്. പക്ഷെ കാമ്യകർമ്മങ്ങളൊക്കെ എന്താണ്? ദോഷകരങ്ങളാകിയാൽ. എന്തുകൊണ്ടാണ് അത് ദോഷകരങ്ങളാവുന്നത്? കാമ്യകർമ്മങ്ങള് നമ്മളെ ഈ ആവർത്തിച്ചുള്ള മരണചക്രത്തിൽ വീണ്ടും നമ്മളെ തളച്ചിടും അല്ലെ. അത് ഭഗവാന് വേണ്ടി, കാമ്യകർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ അതൊരിക്കലും ഭഗവാന് വേണ്ടി ചെയ്യാൻ പറ്റുന്നതല്ല അല്ലെ. അത് നമ്മുടെ ആഗ്രഹപൂർത്തിക്ക് വേണ്ടിയിട്ടാണ് കാമ്യകർമ്മങ്ങൾ ചെയ്യുന്നത്. പക്ഷെ ഭഗവാന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങൾ എന്തല്ല? കാമ്യകർമ്മങ്ങളല്ല, അത് ഭഗവത് സേവനമാണ്. അത് ഭഗവാന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളാണ്. അകർമ്മ എന്നാണ് പറയുന്നത്. ഭഗവാന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങൾ. കാമ്യകർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ ഫലേച്ഛാ കർമ്മങ്ങളാണ്. നമ്മള് എന്തെങ്കിലും നേടണം, ഭൗതികമായിട്ടുള്ള ആഗ്രഹം കൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളെയാണ് കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള കർമ്മങ്ങൾ എന്താണ്? എന്തുകൊണ്ടാണ് ദോഷകരം എന്ന് പറയുന്നത്? അത് നമ്മളെ ഈ ഭൗതിക ലോകത്ത് തന്നെ തളച്ചിടും. ഹേ ഭാരതശ്രേഷ്ഠ, ത്യാഗത്തെക്കുറിച്ച് എന്റെ വിധിനിർണയം കേൾക്കൂ. പുരുഷ വ്യാഘ്രമേ, ത്യാഗം 3 വിധം എന്നാണ് ധർമ്മശാസ്ത്രങ്ങളിൽ പ്രസ്താവിച്ചിട്ടുള്ളത്. അപ്പോ ഇവിടെ ഭാരതശ്രേഷ്ഠ, പുരുഷ വ്യാഘ്രമേ എന്നൊക്കെയാണ് അർജുനനെ ഭഗവാൻ വിളിക്കുന്നത്. എന്താ പറയുന്നത്? ത്യാഗത്തെക്കുറിച്ച് 3 വിധം ധർമ്മശാസ്ത്രങ്ങളിൽ പ്രസ്താവിച്ചിട്ടുണ്ട് എന്ന് ഭഗവാൻ പറയാണ്. യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ടവയല്ല, അവ അനുഷ്ഠിക്കപ്പെടണം. മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നവയാണ് അവ 3. അപ്പൊ യജ്ഞം, ദാനം, തപസ് ഈ 3 കാര്യങ്ങള് ഭഗവാൻ തന്നെ ഇപ്പൊ ഇവിടെ പറയുന്നു, നമ്മൾ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല, അത് അനുഷ്ഠിക്കേണ്ടവയാണ്. മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നവയാണ് ഈ 3. അതായത് യജ്ഞം, ദാനം, തപസ്, സാത്വികമായ യജ്ഞം, ദാനം, തപസ് എല്ലാവരെയും വിശുദ്ധീകരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നവയാണ്. ആസക്തിയോ ഫലോദ്ദേശ്യമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടവയാണ് ഈ കർമ്മങ്ങൾ. ഹേ പാർത്ഥ, കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അവ നിറവേറ്റേണ്ടത്. ഇതാണ് എന്റെ അന്തിമമായ അഭിപ്രായം. ആസക്തിയോ ഫലോദ്ദേശ്യമോ കൂടാതെ, അതായത് നമുക്ക് ഒന്നിനോടും ഒരു അറ്റാച്ച്മെന്റ് ഇല്ലാതെ, ഇപ്പോ എന്ത് ചെയ്താലും, എന്ത് കർമ്മങ്ങൾ ചെയ്താൽ പോലും അതിനോട് പോലും, ആ കർമ്മങ്ങളോട് പോലും അറ്റാച്ച്മെന്റ് ഇല്ലാതെ, പിന്നെ ഫലം ആഗ്രഹിക്കാതെ അനുഷ്ഠിക്കപ്പെടേണ്ടവയാണ് ഏത് കർമ്മങ്ങള്? യജ്ഞം, ദാനം, തപസ്. കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അവ നിറവേറ്റേണ്ടത്. അതായത് ഇത് എന്റെ ഒരു ഡ്യൂട്ടി, ഞാൻ ചെയ്യുന്നു എന്നുള്ള നിലയ്ക്ക് വേണം നമ്മളത് ചെയ്യാനായിട്ട്. അതാണ് ഭഗവാന്റെ ഏറ്റവും ലാസ്റ്റിലുള്ള അന്തിമമായ അഭിപ്രായം എന്നാണ് ഭഗവാൻ പറയുന്നത്. നിയത കർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ആ ത്യാഗം തമോ ഗുണത്തിലുള്ളതാണ്. അതായത് ഇപ്പൊ നമ്മൾ നേരത്തെ സന്യാസത്തെ കുറിച്ച് പറഞ്ഞു അല്ലെ. നിയത കർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഓക്യുപേഷണൽ ഡ്യൂട്ടി, നമ്മുടെ നിത്യകർമ്മ, നിത്യവൃത്തിക്ക് വേണ്ടിയുള്ള കർമ്മങ്ങൾ. അപ്പൊ അത് ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാന്നാണ് ഭഗവാൻ പറയുന്നത്. വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ആ ത്യാഗം തമോ ഗുണത്തിലുള്ളതാണ്. അതായത് നമ്മള്
പിന്നെ ഇതൊന്നും എനിക്ക് ചെയ്യേണ്ട കാര്യമില്ല എന്ന് വിചാരിച്ച് നമ്മൾ തന്നിഷ്ടം കൊണ്ടല്ലേ, നമുക്ക് വ്യാമോഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഒന്നും അറിയാതെ ചെയ്യുന്ന അല്ലെ, നമുക്ക് നിശ്ചയമില്ലാത്തൊരു കാര്യം നമ്മൾ ചെയ്യുന്നു, നമുക്ക് അങ്ങനെ തോന്നി അങ്ങനെ ചെയ്തു, ആ രീതിയിൽ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത്തരത്തിലുള്ള ആ കർമ്മം, അതായത് ആ ത്യാഗം തമോ ഗുണത്തിലുള്ളതാണ് എന്നാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ടെങ്കിൽ യുക്ത വൈരാഗ്യം എന്നൊക്കെ പഠിച്ചിട്ടുണ്ടാവും. അപ്പൊ ഈ ഒരു കർമ്മം, നമ്മുടെ നിയത കർമ്മം, ഓക്യുപ്പേഷണൽ ഡ്യൂട്ടി, നമ്മൾക്ക് നിത്യവൃത്തിക്ക് വേണ്ടി ചെയ്യേണ്ടുന്ന ആ ഡ്യൂട്ടി നമ്മൾ ഇങ്ങനെ ചെയ്യണം, ഭഗവത് സേവനമായിക്കൊണ്ട് ഭഗവാൻ എന്നെ ഏൽപ്പിച്ച ഒരു ജോലി ചെയ്യുന്ന രീതിയിൽ നമ്മളത് ചെയ്ത് തന്നെ ആവണം എന്നാണ് ഭഗവാൻ പറയുന്നത്. നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല. നിയതകർമ്മങ്ങൾ ക്ലേശകരമെന്ന് വെച്ചോ ബുദ്ധിമുട്ടായി കണക്കാക്കിയോ ചെയ്യാതെ വിടുന്നത് രാജസമായ ത്യാഗമാണ്. അത്തരം പ്രവൃത്തി ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കുന്നില്ല. അതായത് ഇപ്പോ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അർജുനന്റെ യുദ്ധം തന്നെ എടുക്കാം. അർജുനന്റെ ഡ്യൂട്ടിയാണ് അതല്ലേ, അർജുനൻ ഒരു ക്ഷത്രിയനാണ്, ഒരു ക്ഷത്രിയന്റെ ധർമ്മമാണ് യുദ്ധം ചെയ്യാന്നുള്ളത്. അത് ഇനി എനിക്ക് ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ച് ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അത് എങ്ങനെയുള്ള ത്യാഗമാണെന്നാണ് ഭഗവാൻ പറയുന്നത്? അത് രാജസമായ ത്യാഗമാണ്. അതായത് എന്തിനു വേണ്ടിയായിരിക്കും നമ്മൾ അങ്ങനെ ഉപേക്ഷിച്ചാൽ തന്നെ എല്ലാവരും എന്നെ നല്ലത് പറയണം അല്ലെ, എത്രയൊക്കെ ഉപദ്രവിച്ചിട്ടും അർജുനൻ ഒന്നും ചെയ്തില്ല, അല്ലെങ്കിൽ അർജുനൊട്ടും ആഗ്രഹം ഉണ്ടായില്ല സമ്പത്ത് ഉണ്ടാക്കാൻ. അപ്പൊ അതൊരു ഫെയിം കിട്ടാൻ വേണ്ടി, മറ്റുള്ളവർ നമ്മളെ കുറിച്ച് നല്ലത് പറയാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നത് പോലെയായി. അപ്പൊ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പൊ നമ്മുടെ നിയത കർമ്മങ്ങൾ ബുദ്ധിമുട്ടായതുകൊണ്ടോ അല്ലെങ്കിൽ ക്ലേശം എന്ന് വിചാരിച്ചോ ചെയ്യാതെ വിടുന്നത് രാജസമായിട്ടുള്ള ത്യാഗമാണ്. അങ്ങനെയുള്ള പ്രവൃത്തി ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നമ്മളെ നയിക്കുന്നില്ല. അതിന് ത്യാഗം എന്ന് പറയുന്നതിന്റെ ക്വാളിറ്റി അല്ലെങ്കിൽ അതിന്റെ ഒരു ഗുണം അതിന് കിട്ടില്ല. അർജുന, ഭൗതിക സംഘരഹിതനായും ഫലം ഉദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം സാത്വികമാണ്. അപ്പോ ത്യാഗം എങ്ങനെയാണ് സാത്വികമാകുന്നത്? ഭൗതിക സംഘരഹിത, അത് സംഗ്രഹിതനല്ല, സംഘരഹിതനാണ്. അതായത് അറ്റാച്ച്മെന്റ്, ആ ഒരു ഭൗതികമായിട്ടുള്ള ആളുകളുമായിട്ട് കൂടാതിരിക്കുക എന്നുള്ളതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ഫലം ആഗ്രഹിക്കാതെയും തന്റെ കർത്തവ്യം, എന്റെ ഡ്യൂട്ടി എന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം സാത്വികമാണ്. അങ്ങനെ മാത്രം കരുതിക്കൊണ്ട് ചെയ്യുന്ന ത്യാഗങ്ങള് സാത്വികമായ ത്യാഗമാണ്. താനും കൃഷ്ണനുമായുള്ള ബന്ധത്തെപ്പറ്റി അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന കൃഷ്ണാവബോധനിഷ്ഠനായ മനുഷ്യൻ എപ്പോഴും മുക്താവസ്ഥയിലാണ്. അപ്പോ ആരാണ് ഒരു മുക്താത്മാവ് എന്ന് പറയുന്നത്? ഭഗവാനും താനും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി മനസ്സിലാക്കി കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്ന ഒരാൾ എപ്പോഴും മുക്താവസ്ഥയിലാണ്. അയാൾ ഒരു മുക്താത്മാവാണെന്നാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. തന്മൂലം അയാൾക്ക് മരണശേഷം സ്വകർമ്മ ഫലങ്ങളായ സുഖ ദുഃഖാനുഭവങ്ങൾക്ക് ഇടവരുന്നില്ല. അപ്പോ നമ്മൾ ചെയ്യുന്ന ഏതൊരു ഡ്യൂട്ടിക്കും എന്തുണ്ട്? സുഖവും ദുഃഖവും ഉണ്ടാവും അല്ലെ. എന്ത് ചെയ്താലും അതിൽ സുഖവും ദുഃഖവും ഉണ്ടാവും. അപ്പൊ അത് ഭക്തന്മാരായതുകൊണ്ട് അതിൽ എക്സെപ്ഷൻ ഒന്നുമില്ല. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ പോലും അത് മരണശേഷം എന്താണ്, അയാൾക്ക് അത് അക്യുമുലേറ്റ് ആയിട്ട് ഇനിയും അത് അനുഭവിക്കാൻ ഈ ഭൗതിക ലോകത്തേക്ക് വരേണ്ട ആവശ്യമില്ല. അതായത് മുക്താത്മാവായിട്ടുള്ള ഭഗവാനും ഭക്തനും, ഒരു ജീവാത്മാവും ഭഗവാനും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് മനസ്സിലാക്കി ഭഗവത് സേവന നിഷ്ഠയോടുകൂടി സ്വകർമ്മം ചെയ്യുന്ന ഒരു ഭക്തൻ മുക്താവസ്ഥയിലാണ്. അയാൾക്ക് ഒരിക്കലും ഈ ഒരു ജന്മത്തെ കർമ്മഫലങ്ങൾ അനുഭവിക്കാൻ ഇനി ഒരു ജന്മം എടുത്ത് വരേണ്ടതിന്റെ ആവശ്യമില്ല. അനാസക്തമായും രാഗദ്വേഷരഹിതമായും ഫലാസക്തി കൂടാതെയും നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികം എന്ന് പറയുന്നു. അനാസക്തമായും രാഗദ്വേഷരഹിതമായും ഫലാസക്തി കൂടാതെയും നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികം. ഇനി കർമ്മം എങ്ങനെയാണ് സാത്വികമാകുന്നത്? നമ്മള് ഇത് 3-ാമത്തെ അധ്യായത്തിലാണ് നമ്മൾ പഠിച്ചത് അല്ലെ. അനാസക്തമായും രാഗദ്വേഷം ഇല്ലാതെയും അറ്റാച്ച്മെന്റ് ഇല്ലാതെയും ഫലം ആഗ്രഹിക്കാതെയും ചെയ്യുന്ന നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം. വളരെ, അതായത് ഒരുപാട് കർമ്മം ചെയ്യാൻ വേണ്ടി ചെയ്യല്ല, നിയന്ത്രിതമായി ചെയ്യുന്ന കർമ്മം സാത്വികം എന്ന് പറയുന്നു. അതായത് അനാസക്തമായിട്ട് നമുക്ക് ഒരിക്കലും ആ കർമ്മത്തോടാവട്ടെ കർമ്മത്തിന്റെ ഫലത്തോടാവട്ടെ അറ്റാച്ച്മെന്റ് വേണ്ടതില്ല. രാഗദ്വേഷം ഇല്ലാതെ അങ്ങനെ ചെയ്യുന്ന നമ്മുടെ കർമ്മങ്ങൾ സാത്വികമാണ് എന്നാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. തന്റെ ആഗ്രഹം നിറവേറ്റാനായോ മിഥ്യാഹംഭാവം കൊണ്ടോ ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മമാണ് രാജസ കർമ്മം. അതായത് നമ്മുടെ ഫലേച്ഛാ കർമ്മങ്ങൾ അല്ലെ, എന്റെ ആഗ്രഹം നിറവേറ്റാനായി അല്ലെങ്കിൽ ഞാനാണ് ഇത് ചെയ്യുന്നെന്നുള്ള അഹങ്കാരം കൊണ്ട് ഒക്കെ പ്രയാസപ്പെട്ട് ഒരുപാട് സമയമൊക്കെ എടുത്ത് കഷ്ടപ്പെട്ട് ചെയ്യുന്ന കർമ്മത്തിന് എന്താ പറയുന്നത്? രാജസ കർമ്മം എന്നാണ് പറയുന്നത്. തുടർന്നുണ്ടാവുന്ന കെട്ടുപാടുകളെയോ അന്യർക്കുണ്ടാകുന്ന നാശത്തെയോ ക്ലേശങ്ങളെയോ അവഗണിച്ചും
ശാസ്ത്ര നിർദ്ദേശങ്ങൾക്കെതിരായും വ്യാമോഹം മൂലം ചെയ്യുന്ന കർമ്മം അത്രേ താമസം. അപ്പോ നമ്മുടെ കർമ്മങ്ങൾ കൊണ്ട്, നമ്മുടെ പ്രവൃത്തി കൊണ്ട് മറ്റുള്ളവർക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഒന്നും കണക്കാക്കാതെ, എന്തെങ്കിലും നാശം സംഭവിക്കോ ഒന്നും കണക്കാക്കാതെ, അതൊക്കെ എന്താ പറയാ, ഒന്നും ചിന്തിക്കാതെ നമ്മുടെ തന്നിഷ്ടത്തിന് നമ്മൾ ചെയ്യുക, ശാസ്ത്രങ്ങൾക്ക് എതിരായിട്ട്, ശാസ്ത്രത്തിൽ പറഞ്ഞ പ്രകാരം അല്ലാതെ വ്യാമോഹം മൂലം ചെയ്യുന്ന കർമ്മം, അതിനെയാണ് താമസിക്കായിട്ടുള്ള കർമ്മം എന്ന് പറയുന്നത്. ഇതൊക്കെ ഒരു റീക്യാപ്പാണ് ശരിക്കും. 3-ാമത്തെ അധ്യായത്തിൽ പഠിച്ചതാണ് അല്ലെ ഇത്, വികർമ്മം അല്ലെ, നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതായത് ശാസ്ത്ര വിധി പ്രകാരം അല്ലാത്ത കർമ്മത്തെ പറയുന്ന പേരാണ് വികർമ്മം. അങ്ങനെയുള്ള കർമ്മങ്ങൾ എങ്ങനെയാണ് നമ്മൾ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുക, നമുക്കും ബുദ്ധിമുട്ടുണ്ടാക്കുക അല്ലെ, പിന്നെ അങ്ങനത്തെ ഒന്നും നോക്കാതെ ചെയ്യുന്ന കർമ്മങ്ങൾ, അതാണ് താമസിക്കായിട്ടുള്ള കർമ്മങ്ങൾ. കുന്തിപുത്ര, ചെയ്യേണ്ടതും ചെയ്തു കൂടാത്തതും എന്ത്, ഭയപ്പെടേണ്ടതും ഭയപ്പെടേണ്ടാത്തതും എന്ത്, ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാവുന്നത് എന്ത് എന്നെല്ലാം അറിയുന്നതാണ് സാത്വികമായ ബുദ്ധി. ഇനി ബുദ്ധി എങ്ങനെയാണ് സാത്വികം രാജസികം എന്ന് പറയുന്നത്? എന്താണ് സാത്വിക ബുദ്ധിയുള്ള ആൾക്കാർക്ക് എന്താണ് അത് കൃത്യമായിട്ട് അറിയാം. എന്ത് ചെയ്യണം, എന്ത് ചെയ്തുകൂടാ, ആരെ ഭയപ്പെടണം, ആരെ ഭയപ്പെടേണ്ട അല്ലെ, ഭയപ്പെടേണ്ടതും ഭയപ്പെടേണ്ടാത്തതും എന്ത്, ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാകുന്നത് എന്ത്. അതായത് പ്രവൃത്തിയും നിവൃത്തിയും. ബന്ധം എന്താണ്? പ്രവൃത്തി. ഈ ഭൗതികമായ ലോകത്ത് നമ്മൾ കാമ്യകർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഇവിടെ ബന്ധന കാരണമാകും. നിവൃത്തി മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോക്ഷമാർഗാണ്. അപ്പൊ നമുക്കത് ഈ ഭൗതിക ലോകത്തിന് മുക്തി കിട്ടി ഭഗവാനെ അറിയാനും ഭഗവാന്റെ അടുത്തേക്ക് പോകാനും ഉള്ള ഒരു വഴി തുറന്നു തരുന്ന മോക്ഷത്തിന്റെ പാത അല്ലെ. അപ്പൊ ഇങ്ങനെയുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് എന്നെല്ലാം അറിയുന്നതാണ്. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ആളിനാണ് സാത്വികമായ ബുദ്ധിയുള്ളത്. പാർത്ഥ, ധർമ്മം എന്തെന്ന് ധർമ്മം എന്ത്, അധർമ്മം എന്ത്, ചെയ്യേണ്ടതെന്ത്, ചെയ്യരുതാത്തത് എന്തെന്ന് വേർതിരിച്ചറിയാനാവാത്ത ബുദ്ധിയാണ് രാജസം. നമുക്ക് എന്ത് ചെയ്യാം, എന്ത് ചെയ്തുകൂടാ, എന്താണ് ധർമ്മം, എന്താണ് അധർമ്മം, ഇതൊന്നും തിരിച്ചറിയാതെ ചെയ്യുന്ന ആളിന്റെ ബുദ്ധി രാജസമാണ്. അതായത് അയാളുടെ ബെനിഫിറ്റ് ആണ് ആഗ്രഹിക്കുന്നത്, പക്ഷെ എന്താണ് ആക്ച്വലി ചെയ്യേണ്ടത്, ആക്ച്വലി ചെയ്തുകൂടാത്തത് എന്താണെന്ന് അയാൾക്ക് തിരിച്ചറിവില്ല. ഹേ പാർത്ഥ, വ്യാമോഹത്തിന്റെയും അധികാരത്തിന്റെയും സ്വാധീനതയിൽ അധർമ്മത്തെ ധർമ്മമായും ധർമ്മത്തെ അധർമ്മമായും കരുതി സദാ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധി താമസമാകുന്നു. ഇനി താമസത്തിലുള്ള ബുദ്ധി എങ്ങനെയാണ്? വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിൽ അധർമ്മത്തെ ധർമ്മമായും, അതായത് അധർമ്മത്തിനെ ധർമ്മമായി പരിഗണിക്കുന്നു, ധർമ്മത്തിനെ അധർമ്മമായിട്ട് അല്ലെ ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ള രീതിയിൽ ചെയ്യുന്ന, കരുതി സദാ തെറ്റായ വഴിക്ക്, ഒരിക്കലും അവർക്ക് തിരുത്താൻ താല്പര്യമില്ല, എന്നും തെറ്റായ വഴിക്ക് മാത്രം പോകുന്ന ബുദ്ധി താമസമാകുന്നു. ഇതൊക്കെ നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റും അല്ലെ, നമ്മുടെയൊക്കെ ബുദ്ധി എങ്ങനെയാണ് പോകുന്നത്. ബ്രഹ്മഭൂത പ്രസന്നാത്മാ ന ശോചതി ന കാംക്ഷതി സമസർവേഷു ഭൂതേഷു മദ്ഭക്തിം ലഭതി പരാം. ഈ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്നവൻ പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കുന്നു. അയാൾക്ക് ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല, സർവഭൂതങ്ങളിലും സമഭാവനയാണ് അയാൾക്കുള്ളത്. ഈ നിലയിൽ അയാൾ വിശുദ്ധ ഭക്തിയോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പോ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്ന ആൾ, പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച്, അതായത് ആരാണ് ഈ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേരുന്ന ആൾ? ആരാണ്? ഭഗവാനെ ഭഗവാന്റെ സേവനമാണ് ചെയ്യേണ്ടത് എന്ന് ബോധ്യം വന്നിട്ടുള്ള ആൾക്കാര് അല്ലെ, ഭഗവാന്റെ ഭക്തന്മാര്. ഇങ്ങനെ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്നവർ പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കുന്നു. അയാൾക്ക് ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല, സർവഭൂതങ്ങളിലും സമഭാവനയാണ് അയാൾക്കുള്ളത്. ഈ നിലയിൽ അയാൾ വിശുദ്ധ ഭക്തിയോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പോ നമ്മൾ ഇത് 5-ാമത്തെ അധ്യായത്തിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ. വിദ്യാ വിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനിചൈവ ശുപാകീ ച പണ്ഡിതാ സമദർശിനഃ. അപ്പൊ എല്ലാവരോടും സമഭാവനയുള്ള ആള്, അതാണ് ആര്? പണ്ഡിതൻ. പണ്ഡിത സമദർശിനഃ. അത് തന്നെയാണ് ഈ ഒരു ശ്ലോകത്തിലും പറയുന്നത്. അതായത് സർവഭൂതങ്ങളിലും സമഭാവനയാണ് അയാൾക്കുള്ളത്. അങ്ങനെയുള്ള ആ ആള് എന്താണ്? വിശുദ്ധ ഭക്തിയോടെ എന്റെ സേവനത്തിൽ, ഭഗവാന്റെ സേവനത്തിൽ മുഴുകുന്നു എന്ന് ഭഗവാൻ പറയാണ്. ഭക്ത്യാ മാമഭിജാനാതി യാവാന്യശ്ചാസ്മി തത്വതഃ തതോ മാം തത്വതോ ജ്ഞാത്വാ വിശദീ തദനന്തരം. ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ ഞാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന സത്യം അറിയാൻ കഴിയൂ. ആ ഭക്തി കൊണ്ട് തന്നെ എന്നെ കുറിച്ച് പൂർണ്ണബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയും. ഇവിടെ നമുക്ക് പിക്ചറിൽ കാണാം, ഗജേന്ദ്രന്റെ പിക്ചർ അല്ലെ. ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ
ഭഗവാനാണ് ആരാധ്യനായ പുരുഷൻ, പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ളത് ഭഗവാനാണ് എന്ന സത്യം ഒരാൾക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അങ്ങനെയുള്ള ഭക്തി കൊണ്ട് തന്നെ ഭഗവാനെ കുറിച്ച് പൂർണ്ണ ബോധം നേടി അയാൾക്ക് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ സാധിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. സർവകർമാണ്യപി സദാ കുർവാണോ മദ്വ്യപാശ്രയഃ മത്പ്രസാദാദവാപ്നോതി ശാശ്വതം പദമവ്യയം. ഏതുതരം പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും എന്നെ മാത്രം ആശ്രയിക്കുന്ന എന്റെ വിശുദ്ധ ഭക്തൻ എന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും അനശ്വരവും ശാശ്വതവുമായ എന്റെ ധാമം പ്രാപിക്കും. അപ്പോ എന്ത് പ്രവൃത്തിയിലും ഏർപ്പെട്ടിരുന്നാലും എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭഗവാൻ ആരെയാ പറയുന്നത്? എന്റെ വിശുദ്ധ ഭക്തനാണ് കേട്ടോ. നമ്മൾ വിചാരിക്കേണ്ട നമ്മൾ എന്ത് പ്രവൃത്തിയിലും ഏർപ്പെട്ടിരുന്നാലും നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് പോകാമെന്ന്. എന്റെ വിശുദ്ധ ഭക്തൻ എടുത്തു പറയുന്നുണ്ട്. ഒരു വിശുദ്ധ ഭക്തന് എന്താണ് പ്രവൃത്തിയുള്ളത്? ഭഗവാന്റെ സേവനം തന്നെയാണ് അല്ലെ. ഭഗവാന്റെ വിശുദ്ധ ഭക്തൻ എന്നുള്ള ആ ഒരു കാറ്റഗറിയിലേക്ക് അയാൾ എത്തണമെങ്കിൽ തീർച്ചയായിട്ടും അയാൾക്ക് ഭഗവാനല്ലാതെ മറ്റൊരു ചിന്തയും മനസ്സിലുണ്ടാവില്ല. അതുകൊണ്ടാണ് ഏത് തരം പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും എന്ന് ഭഗവാൻ എടുത്തു പറയുന്നത്. കാരണം ഒരു ഭക്തന്റെ പ്രവൃത്തി എന്തായിരിക്കും? ഭക്തന്മാർക്ക് മറ്റുള്ളവർക്ക് ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുക അല്ലെ. പഠനം പാഠനം, അതായത് മറ്റുള്ളവർക്ക് ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുക, പ്രീച്ചിങ് ചെയ്യുക, പിന്നെ ടെമ്പിളില് ഭഗവാന്റെ ഡയറ്റിക്ക് വേണ്ടുന്ന സർവീസ്, ഭോഗ ഓഫർ ചെയ്യുക, അല്ലെങ്കിൽ അതുപോലെയുള്ള ടെമ്പിൾ കാര്യങ്ങളായിരിക്കും. സദാസമയം ഭഗവാനെ കുറിച്ച് എങ്ങനെയാണ് ഭാഗവതം വായിക്കുക, ഭാഗവതം പ്രീച്ച് ചെയ്യുക, അപ്പൊ ബുക്ക് സെയില്, ഇതൊക്കെയാണ് ഒരു വിശുദ്ധ ഭക്തൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഭഗവാന്റെ ഭക്തന്മാർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ മാത്രമേ എന്തുള്ളൂ താല്പര്യമുള്ളൂ. അപ്പൊ ഏതു തരം പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരുന്നാൽ അത് ചിലപ്പോൾ ടെമ്പിൾ ക്ലീനിങ് ആയിരിക്കും, അതും എന്താണ് ഭഗവാൻ ടെമ്പിളിന് വേണ്ടിയിട്ടുള്ള സർവീസ് തന്നെ. അപ്പൊ അങ്ങനെ ഏതു തരം പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും എന്നെ മാത്രം ആശ്രയിക്കുന്ന, ഭഗവാനെ മാത്രം ആശ്രയിക്കുന്ന ഭഗവാന്റെ വിശുദ്ധ ഭക്തന് ഭഗവാന്റെ കാരുണ്യത്താൽ ഭഗവാന്റെ സംരക്ഷണത്താലും അനശ്വരവും ശാശ്വതവുമായ എന്റെ ധാമം പ്രാപിക്കും. അപ്പൊ അത്തരത്തിലുള്ള ഒരു വിശുദ്ധ ഭക്തൻ സദാ ഭഗവാന് വേണ്ടി സേവനം ചെയ്തുകൊണ്ട് ഞാൻ ഇതേ ചെയ്യുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ഇപ്പോ ബുക്ക് സെയിൽ, അല്ലെങ്കിൽ ഞാനൊരു പ്രീച്ചിങ്, ഞാൻ ഭാഗവതം വായിക്കും, ഭാഗവതം പഠിപ്പിക്കും, ഇത് മാത്രമേ ചെയ്യുള്ളൂ, അങ്ങനെ പറയില്ല ഒരു ഭക്തൻ. ആ ഭക്തൻ എല്ലാം എന്തൊക്കെ ഭഗവാനെ സംബന്ധിക്കുന്ന ജോലി ഉണ്ടോ അതൊക്കെ വളരെ സന്തോഷത്തോടെ ഏറ്റെടുക്കും. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ചൈതന്യ മഹാപ്രഭു ഗുണ്ടിച്ച ക്ഷേത്രം വൃത്തിയാക്കിയത് മുഴുവൻ ചൈതന്യ മഹാപ്രഭു ആയിരുന്നു, നമ്മുടെ ജഗന്നാഥപുരിയുടെ ഇതപ്പൊ. അതുപോലെ A to Z വർക്ക്, ടെമ്പിളിന് റിലേറ്റഡ് വർക്ക് ഒക്കെ ചെയ്യാൻ ആര് തയ്യാറാവും? ഭഗവാന്റെ ഭക്തന്മാരായിട്ടുള്ളവര് തയ്യാറാവും. അതിന്റെ അത് ബുദ്ധിമുട്ടാണ്, എനിക്ക് ചെയ്യാൻ സാധിക്കില്ല, അങ്ങനെ ഒന്നും അവർ ചൂസ് ചെയ്തൊന്നും ചെയ്യുന്നവരല്ല. അതുകൊണ്ടാണ് ഏതു തരം പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും ഭഗവാനെ ആശ്രയിക്കുന്നവരെ ഭഗവാന്റെ സംരക്ഷണത്താൽ തന്നെ ഭഗവാന്റെ ധാമത്തിൽ കൊണ്ടുപോകും എന്നാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നത്. സർവദുർഗാണി മത്പ്രസാദാത് തരിഷ്യസി അതചേത്വമഹങ്കാരാൻ നശ്രോഷ്യസി പിനങ്ഷ്യസി. എന്നെ കുറിച്ച് ബോധവാനായിരുന്നാൽ നിനക്ക് എന്റെ പ്രസാദം കൊണ്ട് തന്നെ ബദ്ധജീവിതത്തിന്റെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയും. ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യാഹങ്കാരം കൊണ്ട് എന്റെ അഭിമതം അനുസരിക്കാതെ പോയാലാകട്ടെ നാശമാണ് ഫലം. അതായത് ഭഗവാനെ കുറിച്ച് ബോധവാനായിരുന്നാൽ ഭഗവാന്റെ പ്രസാദം കൊണ്ട് തന്നെ ബദ്ധജീവിതത്തിലെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയും. ഈ ഒറ്റ ഒരു സെന്റൻസിൽ തന്നെ നമുക്ക് ഒരു കൃത്യമായൊരു കാര്യമുണ്ട്. അതായത് ഭഗവാന്റെ ഭക്തനായതുകൊണ്ട് ഈ ബദ്ധജീവിതത്തിൽ ഒരു ക്ലേശങ്ങളും ഉണ്ടാവില്ല എന്ന് ഭഗവാൻ പറയുന്നില്ല. ഭഗവാൻ എന്താ ഇവിടെ പറയുന്നത്? ഭഗവാന്റെ പ്രസാദം കൊണ്ട് തന്നെ ബദ്ധജീവിതത്തിലെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ, ഓവർകം ചെയ്യാൻ കഴിയുമെന്നാണ് ഭഗവാൻ പറയുന്നത്. അല്ലാതെ നിങ്ങൾക്കാർക്കും എന്റെ ആശ്രയത്തിൽ വന്നാൽ, എന്റെ ഭക്തന്മാരായിരുന്നാൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല എന്ന് ഭഗവാൻ എവിടെയും പറയുന്നില്ല കേട്ടോ. നമ്മള് ഈ ഭൗതിക ലോകം എന്താണ്? ദുഃഖാലയം, അശാശ്വതമാണ് അല്ലെ. അപ്പോ ഇവിടെ എന്തുണ്ടാവും? ക്ലേശങ്ങൾ നിശ്ചയമായിട്ടും ഉണ്ടാവും. പക്ഷേ ഭഗവാന്റെ ഭക്തന്മാർക്ക് ഭഗവാൻ എന്താ ചെയ്യുന്നത്? അതിനെ അതിജീവിക്കാനുള്ള വിശേഷ ബുദ്ധി ഭഗവാൻ കൊടുക്കുകയാണ്. അപ്പൊ അത് എന്തുകൊണ്ടാണ്? ഭഗവാന്റെ പ്രസാദം കൊണ്ട് തന്നെ ജീവിതത്തിന്റെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയും എന്നാണ് ഭഗവാൻ പറയുന്നത്. ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യാഹങ്കാരം കൊണ്ട് എന്റെ അഭിമതം അനുസരിക്കാതെ പോയാലാകട്ടെ നാശമാണ് ഫലം. ഇപ്പോ ഞാനെന്ന ഭാവത്തില് ഞാനാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നുള്ള ഒരു അഹങ്കാരത്തോടു കൂടി ഭഗവാന്റെ ആഗ്രഹം, ഭഗവാന്റെ മതം, അത് ഭഗവാന്റെ ഇഷ്ടം അനുസരിക്കാതെ പോയാൽ എന്താണ് ഫലം? നാശമാണ് ഫലം. അല്ലെങ്കിലോ
ഭഗവാന് വേണ്ടി എന്ത് ക്ലേശപ്പെട്ട പ്രവൃത്തി ആയാലും, നമുക്ക് ഇഷ്ടപ്പെടാത്ത പ്രവൃത്തി ആയാൽ പോലും ചെയ്താല് ആ വ്യക്തിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ തന്നെ ഭഗവാൻ അത് ഓവർകം ചെയ്യാനുള്ള വിശേഷാൽ ബുദ്ധി ഭഗവാന്റെ പ്രസാദം കൊണ്ട് കൊടുക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാനെ അനുസരിക്കാതെ പോയാൽ അയാൾക്ക് നാശമാണ് ഫലം എന്ന് ഭഗവാൻ എടുത്തു പറയാണ്. ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ. അർജുന, പരമപുരുഷൻ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുകയും ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ശ്ലോകം അല്ലെ. അതായത് ഭഗവാൻ എന്താണ് അർജുനോട് പറയുന്നത്? പരമപുരുഷൻ എല്ലാവരുടെയും ഹൃദയത്തില് കുടികൊള്ളുന്നു. അതായത് നമ്മുടെ ഉള്ളിൽ പരമാത്മാവായിട്ട് ഭഗവാൻ എല്ലാവരുടെയും ഹൃദയത്തിലും ഉണ്ട്. എന്നിട്ടോ ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ ഒരു യന്ത്രത്തിൽ എന്ന പോലെ, അതായത് ഒരു കാർ എങ്ങനെയാണ് സൃഷ്ടിക്കുന്നത് അതുപോലെ നമ്മൾ ഈ ഭൗതികമായ ശരീരത്തിൽ ഒരു യന്ത്രം പോലെ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുന്നു ഭഗവാൻ എന്നാണ് പറയുന്നത്. ഭ്രമണം എന്ന് പറഞ്ഞാൽ എന്താണ്? മൂവ്മെന്റ് അല്ലെ, നമ്മുടെ ചുറ്റിത്തിരിയല്, നമ്മുടെ മൂവ്മെന്റ്, അതിനെ കൺട്രോൾ ചെയ്യുന്നതാണ്. അപ്പൊ ഒരു കാറിലെ ഡ്രൈവർ ആയിട്ട് ഭഗവാൻ വർക്ക് ചെയ്യുന്ന പോലെ അല്ലെ, നമ്മുടെ ശരീരം ഒരു കാറും പിന്നെ അതിലെ ഡ്രൈവർ ഭഗവാനുമാണ്. അതുപോലെ ഭഗവാൻ നമ്മളെ കൊണ്ടുപോകുന്നത് അല്ലെ. അപ്പൊ എല്ലാവരുടെ ഹൃദയത്തിലും കുടികൊള്ളുന്ന ഭഗവാൻ ഈ ഭൗതിക ശക്തിയാൽ നിർമ്മിതമായിട്ടുള്ള ഒരു മെഷീൻ, ഒരു യന്ത്രം എന്ന പോലെ നമ്മുടെ എല്ലാ ഭ്രമണത്തെ നിയന്ത്രിക്കും, നമ്മുടെ മൂവ്മെന്റിനെ, നമ്മുടെ ചലനങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് ആരുണ്ട്? ഭഗവാൻ ഉണ്ട് നമ്മുടെ കൂടെ എന്നാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത തത്പ്രസാദാത് പരാം ശാന്തിം സ്ഥാനം പ്രാപ്സ്യസി ശാശ്വതം. ഹേ ഭാരത, ആ പരമപുരുഷന് ആത്മാർപ്പണം ചെയ്യൂ. അവിടുത്തെ പ്രസാദം കൊണ്ട് നീ പരമമായ ശാന്തി നേടും, ശാശ്വതമായ പരമപദം പ്രാപിക്കും. ഇപ്പോ ഭഗവാന് സ്വയം സമർപ്പിക്കുന്നതിലൂടെ മാത്രമാണ് എന്താണ് നമുക്ക് കിട്ടുന്നത്? ഭഗവാന്റെ പ്രസാദത്തിലൂടെ ഭഗവാന്റെ ശാശ്വതമായിട്ടുള്ള പരമപദം നമുക്ക് ലഭിക്കും എന്നാണ് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. അതായത് ഭഗവാന് നമ്മളെ തന്നെ സമർപ്പിക്കണം. ഇത് നമ്മുടെ പ്രതാപരുദ്ര മഹാരാജാവ് എന്താണ് ജഗന്നാഥപുരി ക്ഷേത്രത്തിന്റെ റോഡൊക്കെ, രഥയാത്രയ്ക്ക് വേണ്ടിയിട്ട് റോഡൊക്കെ ക്ലീൻ ചെയ്ത മഹാരാജാവ്, പിന്നെ രാജാവാണ് അവിടുത്തെ. പക്ഷെ ഒരു ഭക്തനായിരുന്നു, ഭയങ്കര വെറും ഭക്തൻ എന്ന് പറയാൻ പറ്റില്ല, ഭയങ്കര ഒരു ഭക്തൻ, ശുദ്ധ ഭക്തൻ തന്നെയായിരുന്നു അദ്ദേഹം. റോഡ് മുഴുവൻ വൃത്തിയാക്കാൻ സ്വയമായിരുന്നു ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പോ ഭഗവാന് വേണ്ടി ആത്മസമർപ്പണം ചെയ്യണം, നമ്മള് ഭഗവാന് വേണ്ടി സേവനം ചെയ്യണം. അപ്പോ ഭഗവാന്റെ പരമപദം നമുക്ക് പ്രാപിക്കാം എന്നാണ് ഭഗവാൻ അവിടെ പറഞ്ഞു തരുന്നത്. ഇതി തേ ജ്ഞാനമാഖ്യാതം ഗുഹ്യാദുഹ്യതരം മയാ വിമൃശ്യൈതദശേഷേണ യഥേച്ഛസി തഥാ കുരു. ഇപ്രകാരം അതിരഹസ്യമായ ജ്ഞാനമാണ് ഞാൻ നിനക്ക് വിവരിച്ചു തന്നത്. ഇനി സമഗ്രമായി ആലോചിച്ച ശേഷം ഹിതമെന്നും തോന്നുന്നത് എന്തോ അത് ചെയ്യുക. അപ്പോ ഭഗവാൻ ഇവിടെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. എന്താ പറയുന്നത്? ഇത്രയും രഹസ്യമായ ജ്ഞാനം ഞാൻ നിനക്ക് പറഞ്ഞു തന്നു. ഇനി നിനക്ക് ഇഷ്ടം പോലെ, നിനക്ക് എന്താണ് ശരി എന്ന് തോന്നുന്നത് അത് നീ ചെയ്തോളൂ അർജുന എന്ന് പറഞ്ഞ് അർജുനന് വിട്ടുകൊടുക്കുകയാണ്. ഭഗവാൻ ഫോഴ്സ്ഫുള്ളി ഞാൻ ഇന്നതാണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നില്ല. ഇനി അർജുനന്റെ ഇഷ്ടം പോലെ ചെയ്തോളൂ. കുറച്ചു മുമ്പേ അർജുനനോട് എന്താ പറഞ്ഞത്? ഭഗവാന്റെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിച്ചാൽ ഭഗവാന്റെ തന്നെ പ്രസാദം കൊണ്ട് സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ സാധിക്കും. തന്നിഷ്ടത്തോടു കൂടി പ്രവർത്തിച്ചാല് നാശമായിരിക്കും ഫലം എന്ന് പറഞ്ഞു അല്ലെ. അതിന് പിന്നെ ഭഗവാൻ ഇത്രയും വരെയും ഭഗവാൻ എന്താ അർജുനോട് പറഞ്ഞു? ഉത്തിഷ്ഠ തസ്മാത് ഉത്തിഷ്ഠ കൗന്ദേയ യുദ്ധായ കൃത നിശ്ചയ അല്ലെ. യുദ്ധം ചെയ്തു തന്നെ ആവണം, നീ എഴുന്നേക്കൂ അർജുന, യുദ്ധം ചെയ്യൂ എന്ന് പല ആവർത്തി ഭഗവാൻ അർജുനോട് പറഞ്ഞു കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടും ഓരോരോ കാര്യങ്ങൾ എടുത്തെടുത്ത് ഭഗവാൻ എങ്ങനെയാണ് ഇവിടെ നിലനിൽക്കുന്നത്, എങ്ങനെയൊക്കെ ഭഗവാനെ കാണാം, എല്ലാ കാര്യങ്ങളും ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞു. എന്നിട്ട് ഏറ്റവും അവസാനം ഭഗവാൻ പറഞ്ഞു, എന്റെ ഇഷ്ടപ്രകാരം ചെയ്യുകയാണെങ്കിൽ എന്റെ പ്രസാദം കൊണ്ട് നിനക്ക് എല്ലാത്തിനെയും ഓവർകം ചെയ്ത് പോകാനുള്ള ഒരു ബുദ്ധിവിശേഷം ഞാൻ തരും. എന്റെ ഇഷ്ടമില്ലാതെ കാര്യങ്ങൾ നീ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ നാശമാണ് ഫലമുള്ളൂ എന്നിട്ട് ഇവിടെ എന്താ പറയുന്നത്? ഇങ്ങനെ അതിരഹസ്യമായ ജ്ഞാനം ഞാൻ നിനക്ക് വിവരിച്ചു തന്നു.
ഇനി സമഗ്രമായി നന്നായി ഒന്ന് ആലോചിച്ച ശേഷം ഹിതം എന്തെന്ന് തോന്നുന്നോ അത് ചെയ്തോളൂ എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നു അർജുനന്. മന്മനാഭവ മദ്ഭക്തോ മദ്യാജീ മാം നമസ്കുരു മാമേ വൈശ്യസി സത്യം തേ പ്രതിജാനേ പ്രിയോസി മേ. എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോന്നാൽ നിശ്ചയമായും നിനക്ക് എന്നെ പ്രാപിക്കാം. ഞാൻ തീർത്തു പറയുന്നു, എന്തെന്നാൽ എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ. ഭഗവാൻ എന്താ പറഞ്ഞത്? ഇനി എന്നെ ഓർത്ത് എന്റെ ഭക്തനായത് 9-ാമത്തെ അധ്യായത്തിലും പറഞ്ഞ അതേ ശ്ലോകാണ് അല്ലെ. അപ്പോ ഭഗവാന്റെ ഭക്തനായി ഭഗവാനെ പ്രണമിക്കുക, ഭഗവാനെ ആരാധിക്കുക. ഇങ്ങനെ ചെയ്തു പോകുന്ന ഒരാള് ഭഗവാന് പ്രിയപ്പെട്ടവനായിട്ടിരിക്കും എപ്പോഴും. അപ്പോ ഭഗവാൻ അർജുനോട് പറയാണ്, നീ എനിക്ക് പ്രിയപ്പെട്ടവനാണ്. ഇനിയും പറയുന്നു, സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചഃ. സർവധർമ്മങ്ങളെയും പരിത്യജിച്ച് എന്നിൽ ശരണം തേടുക, ഞാൻ നിന്നെ സകല പാപ പ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കാം, ഭയപ്പെടേണ്ട. വീണ്ടും അർജുനോട് എന്താ പറയുന്നത്? എല്ലാ ധർമ്മങ്ങളും അല്ലെ, നമുക്ക് എന്തൊക്കെയാണ് നമ്മൾ ധർമ്മം എന്ന് പറഞ്ഞ് കൊണ്ടു നടക്കുന്നത് അതൊക്കെ പരിത്യജ്യ, ഉപേക്ഷിക്കുക. എന്ത് ചെയ്യണം? മാമേകം ശരണം വ്രജ, ഭഗവാൻ മാത്രമാണ് ഒരേ ഒരു ആശ്രയം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാനെ ശരണം പ്രാപിക്കുക. അഹം ത്വാം സർവ പാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചഃ. അങ്ങനെ നമ്മൾ ഉപേക്ഷിച്ച ധർമ്മങ്ങൾ അല്ലെ, നമ്മളെ സർവധർമാൻ പരിത്യജ്യ, നമ്മുടെ ധർമ്മങ്ങൾ ഉപേക്ഷിച്ചത് കൊണ്ട് നമുക്കുണ്ടാകുന്ന പാപങ്ങളിൽ നിന്ന് നമ്മളെ ആര് മോചിപ്പിക്കും? നമ്മളെ മുക്തനാക്കും. ഭഗവാൻ തന്നെ നമ്മളെ മുക്തനാക്കിക്കൊള്ളും. അതായത് ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ഉപേക്ഷിക്കുന്നുണ്ട്, നമ്മുടെ ഡ്യൂട്ടി എന്ന് പറയുന്ന എന്തെങ്കിലും നമുക്ക് ഉപേക്ഷിക്കേണ്ടി വരികയാണെങ്കിൽ അതിനെ ചൊല്ലിയുള്ള പാപങ്ങളൊക്കെ ഭഗവാൻ തന്നെ കൈകാര്യം ചെയ്തോളും, ഭഗവാൻ തന്നെ ഇല്ലാണ്ട് ആക്കിക്കോളും എന്ന് ഭഗവാൻ അർജുനന് ഉറപ്പ് കൊടുക്കുകയാണ്. മാ ശുചഃ, ഭയപ്പെടേണ്ട അല്ലെ, ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. യ ഇദം പരമം ഗുഹ്യം മദ്ഭക്തേഷ്വഭിധാസ്യതി ഭക്തിം മയി പരാം കൃത്വാ മാമേ വൈശ്യത്യ സംശയഃ. പരമരഹസ്യമായ ഈ ജ്ഞാനത്തെ എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവന് ശുദ്ധ ഭക്തിയുത സേവനം സുനിശ്ചിതമാണ്. അവസാനം അയാൾ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. അപ്പോ വളരെ എന്താ പറയാ, ഭഗവാൻ ഒരു ഇത് പറഞ്ഞുതരാണ് നമുക്ക്. ഭഗവാന്റെ ഈ പരമരഹസ്യമായിട്ടുള്ള ഈ ജ്ഞാനം ഭഗവാന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവന് ശുദ്ധ ഭക്തിയുത സേവനം സുനിശ്ചിതമാണ്. അപ്പോ ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ തന്നിട്ടുള്ള ഈ ജ്ഞാനം, അതായത് ഈ അതീവ രഹസ്യമായിട്ടുള്ള ഗുഹ്യമായിട്ടുള്ള ഈ ജ്ഞാനം ഭഗവാന്റെ ഭക്തന്മാർക്ക് ഉപദേശിച്ചു കൊടുക്കുന്നവന് ഭഗവാൻ എന്താണ് പറയുന്നത്? ശുദ്ധ ഭക്തിയുത സേവനം സുനിശ്ചിതമാണ്. അവനെ ശുദ്ധ ഭക്തന്റെ തലത്തിലേക്ക് ഭഗവാൻ ഉയർത്തും. അവസാനം അയാൾ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. അപ്പോ ഭഗവാന്റെ ഈ ജ്ഞാനം നമ്മൾ ആർക്കെങ്കിലും ഒക്കെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാല് നമ്മളെ ആരാവും? ഭഗവാന് പ്രിയപ്പെട്ടവരാവും അല്ലെ. അപ്പൊ ഭഗവാന്റെ അടുത്തേക്ക് ഭഗവാൻ നമ്മളെ തിരിച്ചു കൊണ്ടുപോകും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പഠിക്കുക മാത്രമല്ല, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക കൂടി വേണം. ഭഗവത്ഗീതയിലുള്ള ഈ രഹസ്യമായ ജ്ഞാനം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക കൂടി ചെയ്യണം. അപ്പോ ഭഗവാന്റെ അടുത്തേക്ക് നമുക്ക് തിരിച്ചു പോകാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടാകും. നച തസ്മാൻ മനുഷ്യേഷു കശ്ചിന്മേ പ്രിയകൃത്തമഃ ഭവിതാ നച മേ തസ്മാദന്യ പ്രിയതരോ ഭുവി. അങ്ങനെയുള്ളൊരു വൃത്തിനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ മറ്റൊരാളില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയുമില്ല. അതായത് അത്തരത്തില് ഭഗവാനെ കുറിച്ചുള്ള ഈ രഹസ്യമായിട്ടുള്ള ജ്ഞാനം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു ഭക്തൻ, അങ്ങനെയുള്ള ഒരു ഭൃത്യൻ എന്നാണ് ഭഗവാനോട്. ഒരു ഭൃത്യനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ മറ്റാരുമില്ല, അങ്ങനെ ഒരാൾ ഉണ്ടാവുകയുമില്ല. അപ്പൊ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ആളാണ് ആര്? ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കുന്നയാൾ അല്ലെ. ഭഗവാന്റെ ഗീതമാണ്, ഭഗവാന്റെ വാണിയാണ് അല്ലെ. ഭഗവാന്റെ ഇംഗിതത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കുന്നത്, അങ്ങനെയുള്ള ആളിനെ ഭഗവാന് ഏറ്റവും കൂടുതൽ ഇഷ്ടമാണ്. അങ്ങനെയുള്ള അത്രയും ഇഷ്ടമുള്ള ഒരാൾ, അത്രയും പ്രിയങ്കരനായിട്ട് ഈ ലോകത്തില് മറ്റൊരാളില്ല എന്നാണ് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. ഇനി ഒരിക്കലും ഉണ്ടാവുകയുമില്ല. അപ്പോ ഭഗവത്ഗീത മറ്റുള്ളവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മൾ ഭഗവാന് പ്രിയപ്പെട്ടവരായി മാറുകയാണ് ചെയ്യുന്നത്. നമ്മൾ തമ്മിൽ നടത്തുന്ന പാവനമായ ഈ സംഭാഷണം പഠിച്ചറിയുന്നവർ ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പോ നമ്മൾ ഈ ഭഗവത്ഗീത പഠിക്കുന്നത് പോലും എന്തായിട്ടാണ് ഭഗവാൻ പറയുന്നത്? ഇങ്ങനെയുള്ള ബുദ്ധി കൊണ്ട് ഭഗവാനെ ആരാധിക്കുകയാണ് ആ വ്യക്തി. ഈ പഠിക്കാൻ തയ്യാറാകുന്ന വ്യക്തി അല്ലെ, ഭഗവത്ഗീത കേൾക്കാൻ തയ്യാറാകുന്ന വ്യക്തി
എന്താണ് ചെയ്യുന്നത്? ബുദ്ധി കൊണ്ട് ഭഗവാനെ ആരാധിക്കുകയാണ് എന്ന് ഭഗവാൻ പറയാണ്. അപ്പോ ഭഗവാന്റെ ആ ഒരു പാവനമായിട്ടുള്ള സംഭാഷണം നമ്മള് പഠിക്കണം, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം. കുന്തിപുത്രനായ ധനഞ്ജയ, നീ ഇതെല്ലാം ശ്രദ്ധയോടുകൂടി കേട്ടില്ലേ? അജ്ഞാനത്തിൽ നിന്നുളവായ നിന്റെ വ്യാമോഹം ഇപ്പോൾ നീങ്ങിയില്ലേ? ഭഗവാൻ അർജുനോട് ചോദിക്കുകയാണിപ്പോ. എല്ലാം കേട്ടു അല്ലേ? 18 അധ്യായം കംപ്ലീറ്റ് ആവുകയാണ്. ഇതെല്ലാം നീ കേട്ട് കഴിഞ്ഞില്ലേ? ശ്രദ്ധയോടുകൂടി കേട്ടില്ലേ നീ? അപ്പോ നിന്റെ വ്യാമോഹം തീർന്നോ? ഇപ്പോ എന്നെ ഗുരുവിനെ കൊല്ലാൻ പറ്റില്ല, അവരെയൊക്കെ കൊന്നിട്ട് എനിക്ക് രക്തപങ്കിലമായിട്ടുള്ള ഭക്ഷണം എനിക്ക് വേണ്ട അല്ലെ, എനിക്ക് അതിനുള്ള സുഖമൊന്നും എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ അർജുനന്റെ അടുത്താണ് ഭഗവാൻ ഇത്രയും സമയം ഭഗവത്ഗീത ഉപദേശിച്ചത് അല്ലെ. എന്നിട്ട് നിനക്ക് വ്യാമോഹം മാറിയോ എന്ന് ചോദിച്ചപ്പോ അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, ഹേ അച്യുത, ഇപ്പോൾ എന്റെ വ്യാമോഹം തീർന്നു. അങ്ങയുടെ കരുണ കൊണ്ട് ബുദ്ധി തിരിച്ചു കിട്ടി. ഞാനിപ്പോൾ ദൃഢനും സംശയരഹിതനുമാണ്. അങ്ങയുടെ ആജ്ഞയനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുന്നു. അപ്പോ ഭഗവാനോട് എന്താ പറഞ്ഞത്? എന്റെ ബുദ്ധിയൊക്കെ വ്യാമോഹമൊക്കെ തീർന്നു, എന്റെ കൺഫ്യൂഷൻസ് ഒക്കെ മാറി. അങ്ങയുടെ കരുണ കൊണ്ട് ബുദ്ധി തിരിച്ചു കിട്ടി. ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് അല്ലെ നമുക്ക് ബുദ്ധി തിരിച്ചു കിട്ടുന്നത്. ഇപ്പോൾ ദൃഢനും സംശയരഹിതനുമാണ്. ഞാൻ നല്ല കോൺഫിഡന്റ് ആണ് എന്ത് ചെയ്യണം എന്നുള്ളത് എനിക്ക് ബോധ്യമുണ്ട്. അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കാൻ, എന്താണോ ഞാൻ ചെയ്യണം എന്ന് അങ്ങ് ആഗ്രഹിക്കുന്നത് അതുപോലെ പ്രവർത്തിക്കാൻ ഞാൻ തയ്യാറാണ് കൃഷ്ണ എന്ന് അർജുനൻ പറയാണ്. ഇനി സഞ്ജയൻ പറയാണ്, ഇപ്രകാരം മഹാത്മാക്കളായ കൃഷ്ണാർജുനന്മാർ തമ്മിൽ നടന്ന ഈ സംഭാഷണം ഞാൻ കേട്ടു. അത്ഭുതകരമായ ആ സന്ദേശം എന്നെ കോൾമേർ കൊള്ളിക്കുന്നു. അതായത് സഞ്ജയൻ എവിടെ ഇരുന്നാണ് ഇത് കേൾക്കുന്നത്? ധൃതരാഷ്ട്രയുടെ കൊട്ടാരത്തിൽ ഇരുന്നാണ് അല്ലെ. ദിവ്യ ദൃഷ്ടിയോടുകൂടെ ആണ് സഞ്ജയൻ ഇതൊക്കെ കാണാൻ സാധിക്കുന്നത്. അപ്പൊ അങ്ങനെ ഉള്ള ഈ സംഭാഷണം ഞാൻ കേട്ടു. അത്ഭുതകരമായ സന്ദേശം എന്നെ കോൾമേർ കൊള്ളിക്കുന്നു. യോഗേശ്വരനായ കൃഷ്ണൻ തന്നെ അർജുനന് പരമരഹസ്യമായ ഈ യോഗം ഉപദേശിച്ചത് വ്യാസദേവന്റെ അനുഗ്രഹത്താൽ എനിക്ക് നേരിട്ട് കേൾക്കാൻ ഇടവന്നു. അതായത് കൊട്ടാരത്തിലാണ് ഇരിക്കുന്നതെങ്കിൽ പോലും സഞ്ജയന് അടുത്തു നിന്ന് കേൾക്കുന്നത് പോലെ കേൾക്കാൻ സാധിച്ചു. യോഗേശ്വരനായ ഭഗവാൻ അർജുനന് ഉപദേശം കൊടുത്തത് എന്നാണ് സഞ്ജയൻ പറയുന്നത്. കൃഷ്ണാർജുനന്മാരുടെ അത്ഭുതകരമായ ഈ പുണ്യസംവാദം വീണ്ടും വീണ്ടും ഓർത്തോർത്ത് ഞാൻ അനുനിമിഷം ആനന്ദ പുളകിതനാകുന്നു രാജാവേ. ധൃതരാഷ്ട്രോട് പറയാണ് സഞ്ജയൻ, ഇത് കേട്ടിട്ട് അത്ഭുതകരമായ ഈ പുണ്യസംവാദം വീണ്ടും വീണ്ടും ഓർത്ത് ഞാൻ അനുനിമിഷം ആനന്ദ പുളകിതനാകുന്നു. അതായത് ഭഗവാന്റെ വാണി അല്ലെ, ഭഗവാന്റെ വാണിയാണ് നേരിട്ട് കേൾക്കാനുള്ള സൗഭാഗ്യമാണ് ആർക്ക് കിട്ടുന്നത്? സഞ്ജയന് കിട്ടുന്നത്. അപ്പൊ അത് കേട്ട് ഭയങ്കര സന്തോഷത്തിൽ ആനന്ദ പുളകിതനാകുന്നു രാജാവേ. അല്ലയോ രാജാവേ, കൃഷ്ണന്റെ അത്ഭുതാവഹമായ ആ രൂപം ഓർക്കും തോറും എനിക്ക് വിസ്മയം വർദ്ധിക്കുന്നു, വീണ്ടും വീണ്ടും സന്തോഷമുണ്ടാകുന്നു. ഭഗവാന്റെ രൂപം ഓർക്കുമ്പോൾ, അത്ഭുതാവഹമായ രൂപം ഓർക്കും തോറും എനിക്ക് വിസ്മയം വർദ്ധിക്കുന്നു അല്ലെ. വിശ്വരൂപമൊക്കെ കാണിച്ചിട്ടുണ്ട് ഭഗവാൻ അർജുനന്. അപ്പൊ ആ വിശ്വരൂപമൊക്കെ ആരും കണ്ടിട്ടുണ്ട്? സഞ്ജയനും കണ്ടിട്ടുണ്ട്. അതൊക്കെ കണ്ടിട്ട് എനിക്ക് ആശ്ചര്യം തോന്നുന്നു, വിസ്മയം തോന്നുന്നു, വീണ്ടും വീണ്ടും സന്തോഷം ഉണ്ടാകുന്നു. യത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥോ ധനുർധരഃ തത്ര ശ്രീർവിജയോ ഭൂതിർ ധ്രുവാനീതിർമതിർമമ. യത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥോ ധനുർധരഃ തത്ര ശ്രീർവിജയോ ഭൂതിർ ധ്രുവാനീതിർമതിർമമ. യത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥോ ധനുർധരഃ തത്ര ശ്രീർവിജയോ ഭൂതിർ ധ്രുവാനീതിർമതിർമമ. എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എന്റെ അഭിപ്രായം. ഇവിടെ അഭിപ്രായം പറയുന്നത് ആരാണ്? സഞ്ജയനാണ് അഭിപ്രായം പറയുന്നത്. എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെ ഐശ്വര്യം വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉണ്ടെന്നാണ് സഞ്ജയൻ പറയുന്നത്. അപ്പോ നമ്മള് 18 ദിവസത്തെ ഭഗവത്ഗീത കംപ്ലീറ്റ് ആയി കഴിഞ്ഞിരിക്കുന്നുണ്ട്. ഇനി ഗീതാ മഹാത്മ്യം ഇവിടെ വന്നിട്ട് അത് വായിക്കാം. ഗീതാ മഹാത്മ്യം. ഗീതാശാസ്ത്രമിതം പുണ്യം യഃ പഠേത് പ്രയതഃ പുമാൻ വിഷ്ണോ പദമവാപ്നോതി ഭയശോകാതിവർജിതഃ. പവിത്രമായ ഈ ഗീതാശാസ്ത്രത്തെ പ്രയത്നപൂർവം പഠിക്കുന്നവൻ ഭയശോകങ്ങളിൽ നിന്ന് മുക്തനായി വിഷ്ണുവിന്റെ പദം പോകുന്നു. ഇത് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതുണ്ടോ? ഗീതാശാസ്ത്രം പഠിക്കുന്ന ഒരാളിന്റെ
ഭയം, ശോകം അല്ലെ, ദുഃഖം, ഭയം ഇല്ലാതെയാക്കുന്നു ഭഗവാൻ. ഈ ഭയത്തിൽ നിന്നും ദുഃഖത്തിൽ നിന്നും മുക്തനാകുന്നു എന്ന് ഗീതാ മഹാത്മ്യത്തിൽ പറയുന്നു. ഗീതാധ്യയനശീലസ്യ പ്രാണായാമ പരസ്യ ച നൈവ സന്ധിഃ പാപാനി പൂർവജന്മ കൃതാനി ച. നിത്യവും ഗീത വായിക്കുകയും പ്രാണായാമം ശീലിക്കുകയും ചെയ്യുന്നവന്റെ പൂർവജന്മകൃത പാപങ്ങൾ നശിക്കുകയും പുതുതായി പാപങ്ങൾ ഉണ്ടാകാതിരിക്കുകയും ചെയ്യുന്നു. അപ്പോ നിത്യവും ഭഗവത്ഗീത വായിക്കുമ്പോൾ നമ്മുടെ പാപങ്ങൾ ഇല്ലാതെയാവുന്നു, പഴയ പാപങ്ങൾ ഇല്ലാതെയാവുന്നു, പുതിയ പാപങ്ങൾ ഒട്ടും ഉണ്ടാവുകയും ചെയ്യില്ല എന്നാണ്. കാരണം എന്തുകൊണ്ടാണ്? നമ്മൾ ഭഗവത്ഗീത വായിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ഇംപ്യൂരിറ്റീസ് ഒക്കെ ഇല്ലാണ്ട് ആയിക്കോളും. അപ്പൊ നമുക്ക് പുതിയ പാപങ്ങൾ നമ്മൾ ചെയ്യില്ല. മലനിർമോചനം പുംസാം ജലസ്നാനം ദിനേ ദിനേ സകൃത് ഗീതാംബസി സ്നാനം സംസാരമലനാശനം. മനുഷ്യരുടെ പ്രതിദിന സ്നാനം ശരീരത്തിലെ അഴുക്ക് മാറ്റുന്നതാണ്. എന്നാൽ ഭഗവത്ഗീതയാകുന്ന പുണ്യജലത്തിൽ ഒരിക്കൽ മാത്രം കുളിച്ചാൽ അത് സംസാരമലത്തെ നശിപ്പിക്കുന്നു. അതായത് നമ്മുടെ നിത്യം ശരീരശുദ്ധി വരുത്താൻ വേണ്ടി കുളിക്കും അല്ലെ, അത് ശരീരത്തിലെ അഴുക്ക് മാറ്റും. പക്ഷെ ഭഗവത്ഗീതയാകുന്ന പുണ്യജലത്തിൽ നമ്മൾ കുളിച്ചാല് നമ്മുടെ സംസാരനാശം, അതായത് സംസാര ചക്രത്തിലെ നമ്മൾ ഈ ആവർത്തിച്ചുള്ള ജനന മരണ ചക്രത്തിൽ പെടാതെ നമ്മളെ ഭഗവാൻ കൊണ്ടുപോകും. അത് അത്രയും നമ്മളെ പ്യൂരിഫൈ ചെയ്യും, നമ്മളെ പവിത്രീകരിക്കും എന്നാണ് പറയുന്നത്. ഗീതാ സുഗീത കർത്തവ്യ കിമന്യൈ ശാസ്ത്ര വിസ്തരൈഃ യാ സ്വയം പത്മനാഭസ്യ മുഖപത്മാദ്വിനിസൃതാഃ. ഭഗവത്ഗീത വളരെ നന്നായി പഠിക്കേണ്ടതാണ്. വിഷ്ണുവിന്റെ മുഖപത്മത്തിൽ നിന്ന് നിർഗളിച്ച ഭഗവത്ഗീത ഉള്ളപ്പോൾ മറ്റനേകം ശാസ്ത്രങ്ങൾ എന്തിന് ഒട്ടനവധി ശാസ്ത്രങ്ങൾ നമ്മൾ പഠിക്കേണ്ടതുള്ളത്? നമുക്ക് ഭഗവത്ഗീത നന്നായി പഠിച്ചാൽ തന്നെ ഭഗവാന്റെ മുഖപത്മത്തിൽ നിന്ന് അല്ലെ, താമര ചുണ്ടുകളിൽ നിന്ന് നിർഗളിച്ചതാണ് ഭഗവത്ഗീത. ആ ഭഗവത്ഗീത ഉള്ളപ്പോ നമുക്ക് മറ്റൊരു ശാസ്ത്രത്തിന്റെയും ആവശ്യകതയില്ല എന്നാണ് ഗീതാ മഹാത്മ്യം പറയുന്നത്. ഭാരതാമൃത സർവസ്വം വിഷ്ണോർവക്ത്രാദ്വിനിസൃതം ഗീതാ ഗംഗോദകം പീത്വാ പുനർജന്മന വിദ്യതേ. മഹാഭാരതത്തിന്റെ സാരവും ഭഗവാൻ വിഷ്ണുവിന്റെ തന്നെ മുഖത്തു നിന്ന് പുറപ്പെട്ടതുമായ ഗീതയാകുന്ന പവിത്രമായ ഗംഗാജലം കുടിച്ചാൽ പുനർജന്മം ഉണ്ടാകുന്നതല്ല. അപ്പോ ഭഗവത്ഗീത പഠിച്ച ഒരാൾക്ക് പുനർജന്മം ഇല്ല. ഏകം ശാസ്ത്രം ദേവകീ പുത്രഗീതം ഏകോ ദേവോ ദേവകീ പുത്ര ഏവ ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി കർമാപ്യേകം തസ്യ ദേവസ്യ സേവാ. ഒരേ ഒരു ശാസ്ത്രം, കൃഷ്ണൻ ഉപദേശിച്ച ഗീതയും ഒരേ ഒരു ഈശ്വരൻ ശ്രീകൃഷ്ണനും ഒരേ ഒരു മന്ത്രം അവന്റെ നാമവും ഒരേ ഒരു കർമ്മം അവന്റെ സേവയുമാകുന്നു. ഭഗവാന്റെ നാമം മാത്രമാണ് ഒരേ ഒരു മന്ത്രം അല്ലെ, ഭഗവാനാണ് ഒരേ ഒരു ഭഗവാൻ, ശ്രീകൃഷ്ണനാണ് ഒരേ ഒരു ഭഗവാൻ. ആ ഭഗവാനെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്. ഒരേ ഒരു ശാസ്ത്രം ഭഗവത്ഗീതയാകുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എന്റെ പഠിപ്പിക്കുന്നത് കുറച്ച് ഫാസ്റ്റ് ആയി പോകുന്നുണ്ടോ? ഞാൻ സ്പീഡായി പോകുന്നുണ്ടോ? വേഗത്തിൽ തീർന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടോ ഇതിനകത്ത്? 18ാമത്തെ അധ്യായത്തിൽ ആർക്കെങ്കിലും സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കണം. അറിയുന്ന പോലെ ഞാൻ ഉത്തരം പറഞ്ഞുതരാം. ഹരേ കൃഷ്ണ. ആരെങ്കിലും ഒന്ന് റെസ്പോണ്ട് ചെയ്താൽ നന്നായിരുന്നു. അത് ഭഗവാനെ കാണാനായിട്ട് അർജുനന് മാത്രം പറ്റുമെന്നല്ലേ നമ്മള് ഗീതയിൽ വിശ്വരൂപം? അതെ, അത് അവിടെ കൂടിയിരുന്ന പറയോ മാതാജി? സഞ്ജയനും അത് കാണാൻ പറ്റിയോ? സഞ്ജയൻ പറയുന്നുണ്ടല്ലോ മാതാജി, കുറെ പേർക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. അതായത് ഭീഷ്മാചാര്യര് കണ്ടിട്ടുണ്ടെന്നാണ്. ഭീഷ്മാചാര്യര് ഭഗവാന്റെ ഒരു ശുദ്ധ ഭക്തനാണ്. നമുക്കറിയാം, ഭാഗവതത്തിൽ തന്നെ പറയുന്നുണ്ട്. അതായത് 12 മഹാജന്മാരിൽ ഒരാളാണ് ഭീഷ്മാചാര്യര്. അപ്പൊ ഭീഷ്മാചാര്യർക്കൊക്കെ ഭഗവാനെ കാണാൻ സാധിക്കും. പിന്നെ സഞ്ജയന് കാണാം, വ്യാസദേവന് കാണാം, അങ്ങനെ കുറെ പേർക്ക് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ അവിടെ കൂടിയിരിക്കുന്ന മറ്റുള്ളവരില് അർജുനന് മാത്രമാണ് കാണാൻ പറ്റുന്നത്. കാരണം ഭഗവാന്റെ ശുദ്ധഭക്തന്മാരും
അവർക്ക് ഭഗവാനെ അറിയാൻ പറ്റും. കാരണം ഭീഷ്മാചാര്യർ എന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ അത്രയും ശുദ്ധഭക്തനാണ്. അദ്ദേഹത്തിനൊക്കെ ഭഗവാനെ കാണാൻ സാധിക്കും. Clear ആയോ? ഇതുവരെ വിചാരിച്ചു വെച്ചിരുന്നത് ഭഗവാൻ ഇത് ഗീത ഉപദേശിക്കുമ്പോ അർജുനന് മാത്രമേ കാണാൻ പറ്റിയിട്ടുള്ളെന്ന്. ഇപ്പൊ സഞ്ജയൻ ഇത് പറയുന്നുണ്ടല്ലോ ലാസ്റ്റ്. അതെ, സഞ്ജയനെ ഇവിടെ ഇരുന്നുകൊണ്ട് കാണാം. അതായത് കൊട്ടാരത്തിൽ ഇരുന്നുകൊണ്ട് കാണാമായിരുന്നു. അത് എന്തുകൊണ്ടാണ്? വ്യാസദേവൻ കൊടുത്തിരിക്കുന്ന അനുഗ്രഹമാണ്. അപ്പൊ വ്യാസദേവൻ അങ്ങനെ ഒരു അനുഗ്രഹം കൊടുക്കണമെങ്കിൽ തീർച്ചയായിട്ടും വ്യാസദേവന് കാണാൻ കഴിയണ്ടേ? നമുക്ക് കാണാൻ പറ്റാത്തത് നമുക്ക് മറ്റൊരാൾക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോ വ്യാസദേവൻ തീർച്ചയായിട്ടും കാണാം. അതുകൊണ്ടാണല്ലോ വ്യാസദേവര് ഈ മഹാഭാരതത്തിന്റെ 18ാമത്തെ പർവ്വത്തിലാണെന്നാണ് എന്റെ ഒരു ഓർമ്മ ഭഗവത്ഗീത വരുന്നത്. ഭഗവത്ഗീത എഴുതി വെച്ചിരിക്കുന്നത് വ്യാസദേവനാണ് അല്ലെ. മഹാഭാരതം എഴുതിയത് വ്യാസദേവൻ പറഞ്ഞു കൊടുത്ത് ഗണപതിയെ കൊണ്ട് എഴുതിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് ഈ മഹാഭാരതം ശ്രീമദ് മഹാഭാരതം എഴുതിയിരിക്കുന്നത് ഗണപതിയാണ്. അപ്പോ അത്രയും അങ്ങനെ എഴുതി എടുക്കണമെങ്കിൽ വ്യാസദേവർക്ക് അത്രയും മനസ്സിലാവേണ്ട കാര്യമാണല്ലോ അത്. കണ്ടറിഞ്ഞ് അനുഭവിച്ചറിയുന്ന ആളാണ്. കാരണം വ്യാസദേവൻ എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ അവതാരാണ്. ഭഗവാന്റെ കൃഷ്ണദ്വൈപായന വ്യാസൻ എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ അവതാരം തന്നെയാണ് വ്യാസദേവൻ. അതുകൊണ്ട് വ്യാസദേവന് കാണാൻ പറ്റും. പിന്നെ ഭഗവാന്റെ ഭക്തന്മാർക്ക് എപ്പോഴും ഭഗവാനെ കാണാൻ സാധിക്കും. ഭീഷ്മാചാര്യര് അത്രയും ഒരു പ്യോർ ഡിവോട്ടിയാണ്. അത് ഭീഷ്മാചാര്യർ നമ്മൾ കൗരവ പക്ഷത്താണെന്ന് കരുതി ആ ഒരു രീതിയിൽ എടുക്കേണ്ട കാര്യമില്ല. കാരണം കൗരവ പക്ഷത്ത് സാഹചര്യം കൊണ്ട് നിൽക്കുകയും പാണ്ഡവരെ ഏറ്റവും കൂടുതൽ വിജയിക്കണം എന്ന് ആഗ്രഹിച്ച വ്യക്തിയുമാണ് ഭീഷ്മാചാര്യർ. പക്ഷെ സ്വന്തം അതൊക്കെയാണ് നമുക്ക് ഈ നിയത കർമ്മങ്ങൾ ചെയ്യണം എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ നമ്മൾ ചിലപ്പോ ഒക്കെ വിചാരിക്കും. അപ്പൊ ഇവിടെ നമുക്ക് ഭീഷ്മാചാര്യർ ഒരു നല്ലൊരു എക്സാമ്പിൾ ആണ്. എങ്ങനെയാണ് നമ്മുടെ ഓക്യുപ്പേഷണൽ ഡ്യൂട്ടി ചെയ്യേണ്ടത് എന്നുള്ളത് ഭീഷ്മാചാര്യരൊക്കെ കണ്ട് നമ്മൾ പഠിക്കണം. കാരണം അദ്ദേഹം ഭഗവാന്റെ നേരെ മുന്നിൽ നിന്നുകൊണ്ട് അർജുനനെതിരെ ഘോരമായിട്ട് യുദ്ധം ചെയ്തിട്ടുള്ള ഒരാളാണ്. അത് അദ്ദേഹം ഒരു ഡ്യൂട്ടി ആയിട്ട് അയാൾ എടുത്തിട്ടുള്ളൂ. കാരണം ഒരിക്കൽ പോലും എനിക്ക് ജയിക്കണം എന്നുള്ള വിചാരിച്ചിട്ട് ഉള്ള ഒരു യുദ്ധം ചെയ്തിട്ടില്ല. എന്നാൽ മറ്റൊരാൾ ഞാൻ തോൽപ്പിക്കാൻ, അയാൾ മരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു റോങ് ആയിട്ടുള്ള ഒരു യുദ്ധവും ആര് ചെയ്തിട്ടില്ല? ഭീഷ്മാചാര്യർ ചെയ്തിട്ടില്ല. ശരിക്കും നല്ല രീതിയിൽ യുദ്ധം ചെയ്യേണ്ട സമയത്ത് നല്ല രീതിയിൽ യുദ്ധം ചെയ്ത ആളാണ് ഭീഷ്മാചാര്യർ. സംരക്ഷിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. അപ്പൊ പിന്നെ നമ്മൾ യുദ്ധം ചെയ്യാതിരുന്നിട്ട് ഒരാളെ രക്ഷിക്കാൻ പറ്റില്ല എന്ന് ആർക്കറിയാം? ഭീഷ്മാചാര്യർക്ക് അറിയാം. അപ്പോ സംരക്ഷണം കൊടുക്കുന്നത് ഭഗവാനാണ്. അപ്പൊ പിന്നെ ആരെ പറ്റി ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഒരു ഡ്യൂട്ടി ചെയ്യുന്ന പോലെ ചെയ്യാം. അതായത് ആ ഓക്യുപ്പേഷണൽ ഡ്യൂട്ടി, നമ്മുടെ ഡ്യൂട്ടി നമ്മൾ എങ്ങനെ ചെയ്യണം, ആ കർത്തവ്യം എങ്ങനെ ചെയ്യണം എന്നുള്ളതിന് ഭീഷ്മാചാര്യർ ഒരു നല്ലൊരു എക്സാമ്പിൾ ആണ് നമുക്ക്. കാരണം ഭീഷ്മാചാര്യർ എവിടെയും ആഗ്രഹിക്കുന്നില്ല അർജുനനും പാണ്ഡവരും ഒക്കെ മരിക്കണം, അല്ലെങ്കിൽ അവർക്ക് നാശം സംഭവിക്കണം. ഒരു ശതമാനം പോലും ആഗ്രഹിക്കാത്ത ആളാണ് ഭീഷ്മ പിതാമഹൻ. പക്ഷെ എന്നിരുന്നിട്ടും ദുര്യോധനന്റെ കൂടെ നിൽക്കുമ്പോൾ ദുര്യോധനന് വേണ്ടി യുദ്ധം ചെയ്തു. അതൊരു ഡ്യൂട്ടി ആയിട്ട്, അതായത് അദ്ദേഹത്തെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നതിന്റെ ഒരു ഡ്യൂട്ടി അദ്ദേഹം ചെയ്തു. അതിൽ ജയിക്കണം എന്നുള്ളൊരു ആഗ്രഹമോ കർമ്മഫലം ആഗ്രഹിച്ചില്ല. അതൊക്കെ നമുക്ക് ശരിക്കും ഒരു നല്ലൊരു എക്സാമ്പിൾ ആണ് ഭീഷ്മാചാര്യർ. ക്ലിയർ ആയോ മാതാജി? ഇനി എന്തെങ്കിലും ഡൗട്ട്? അല്ല, എന്റെ കോൺസെൻട്രേഷന്റെയും എന്റെ ഒരു സിറ്റുവേഷനിലെയാണ് പൂർണ്ണമായിട്ടും അത് ഇത്ര ഒരു 18 ദിവസം കൊണ്ട് നമുക്ക് അത്രയൊന്നും മനസ്സിലാക്കാൻ ഇല്ല പറ്റത്തില്ല. മാതാജി, ഇനി ലെവൽ 2 ക്ലാസ് ഉണ്ട്. അപ്പൊ അതിൽ കുറച്ചുകൂടെ, അതായത് ഒരു അധ്യായം 2 ദിവസം വെച്ചിട്ടൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ കുറച്ചുകൂടെ നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് കിട്ടും. കുറച്ചുകൂടെ ശ്ലോകങ്ങൾ ഇൻക്ലൂസീവ് ആയിരിക്കും. കാരണം ഇതില് സെലക്റ്റീവ് ആയിട്ടുള്ള ശ്ലോകങ്ങളായിരിക്കും ഉണ്ടാവുക. അപ്പൊ കുറച്ച് ആത്മീയ തലത്തിൽ ഇറങ്ങണമെങ്കിൽ ഇതൊക്കെ കുറെ വായിച്ചാലൊക്കെ പറ്റുമോ? അതും കൂടുതലായിട്ട് ആത്മീയ തലത്തിലേക്ക് ഇറങ്ങണമെങ്കിൽ അത്രയും ഫോക്കസ് വരാൻ എന്താ ചെയ്യുക? ഫോക്കസ് വരാൻ നമ്മൾ ആഗ്രഹിക്കണം, ഭഗവാനോട് റിക്വസ്റ്റ് ചെയ്യും. ഉണ്ടാക്കാൻ സാധിച്ചിട്ടുള്ളത്. കാരണം ആദ്യം തന്നെ നമുക്കൊരു ഡിസയർ വേണം. നമ്മളെ ഭഗവാനെ കുറിച്ച് അറിയുമ്പോൾ ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയാനുള്ള ഒരു ആഗ്രഹം നമുക്ക് ആദ്യം വേണം. ഒന്നാമതായിട്ട് അങ്ങനെ ആഗ്രഹിക്കുമ്പോൾ എന്റെ ഒരു ലൈഫ് എക്സ്പീരിയൻസ് അതാണ് മാതാജി. അതുകൊണ്ട് ഞാനത് കൃത്യമായിട്ട് പറയാം. നമ്മൾ ആഗ്രഹിക്കുമ്പോൾ നമുക്ക് ഭഗവാൻ അത് തരും. ഭഗവാന്റെ കാര്യമാകുമ്പോൾ ഭഗവാൻ കൂടുതൽ തരും. നമ്മുടെ ഇമ്മൻസ് ഡിസയർ, നമ്മുടെ ഉള്ളിൽ ആ ഒരു ഡിസയർ ഉണ്ടല്ലോ, അത്രയും പ്യുവർ ആകുമ്പോൾ ഭഗവാനെ കുറിച്ച് അറിയാ പറയുന്നത് അത് പ്യുവർ ഡിസയർ ആണ് അല്ലെ. നമ്മൾ ഭൗതികമായി എന്തെങ്കിലും ആഗ്രഹിക്കുന്നത് പോലെയല്ല ഭഗവാനെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നത്.
അപ്പോ ഭഗവാനെ കുറിച്ച് അറിയാൻ എങ്ങനെയാ ഭഗവാനെ എനിക്ക് അറിയാൻ സാധിക്കാന്ന് ഭഗവാനോട് നമ്മൾ ചോദിക്കുമ്പോൾ നമുക്ക് അതിനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഭഗവാൻ തരും, അതിനുള്ള സാഹചര്യങ്ങൾ ഭഗവാൻ തരും. പിന്നെ നമ്മുടെ ഒരു പരിശ്രമം, കുറച്ചൊരു പരിശ്രമം, അതായത് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ നാമം ജപിക്കുക. നമ്മൾ ആ നാമം ജപിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ. മാതാജി നാമം ജപിക്കുമ്പോഴാണ് മാതാജി നമുക്ക് ചിന്തകൾ വേറെ എവിടേക്കോ പോവുക. അപ്പൊ സഹസ്രനാമം അത് ദിവസം കുഴപ്പമില്ല മാതാജി, അത് കുഴപ്പമില്ല. അതായത് നാമം ജപിക്കുമ്പോൾ നമ്മൾ ചിന്തകൾ തുടക്കത്തിൽ പോയത് കൊണ്ട് ഈവൻ ഇപ്പോഴും എനിക്കൊക്കെ നാമം ജപിക്കുമ്പോൾ പല ചിന്തകളും വരാറുണ്ട് മാതാജി. അത് പ്യൂർ നാമമൊന്നും ജപിക്കാൻ, ഞാനും ഒരു തുടക്കക്കാരിയാണ്, ഒരു 3 years ആയിട്ടുള്ളൂ ഞാനും ഇസ്കോൺ ഡിവോട്ടി ആയിട്ട്. അപ്പോ നാമം ജപിക്കുമ്പോൾ തോട്ട്സ് വരുന്നത് സ്വാഭാവികമാണ്. പിന്നെ തോട്ട്സ് വരാതിരിക്കാൻ പറയുന്നത്, ആചാര്യന്മാര് പറയുന്നത് ബ്രഹ്മമുഹൂർത്തത്തിൽ ജപിക്കുക ഒന്ന്. പിന്നെ 2, നമ്മള് തോട്ട്സ് വരുമ്പോ നമ്മൾക്ക് പിടിച്ചാ കിട്ടണം. അതായത് നമ്മൾ മനസ്സിലാക്കണം, ഓ ഞാൻ ജപിക്കുമ്പോ ഞാൻ തോട്ട്സ് ചിന്തിക്കുകയാണ് ഞാൻ പലതും. അപ്പൊ അതിനെ ക്യാൻസൽ ചെയ്തിട്ട് നമ്മൾ ട്രൈ ചെയ്യണം നാമം ജപിക്കാൻ. അതായത് നമുക്ക് ഒരു 10 നാമം, ഒരു 108 നാമത്തിൽ ഒരു 10 നാമം അല്ലെങ്കിൽ ഒരു 5 നാമം നമുക്ക് പ്യൂർ ആയിട്ട് കേട്ടോണ്ട് ജപിക്കാൻ പറ്റിയ അതിന്റെ ക്വാളിറ്റി ഉണ്ടല്ലോ, ആ ഒരു പ്യൂർ ആയിട്ടുള്ള ജപിക്കുന്നതിന്റെ ക്വാളിറ്റി നമ്മൾക്ക് ഇംപ്രൂവ്മെന്റ് ഉണ്ടാക്കി തന്നുകൊണ്ടിരിക്കും. ഗ്രാജുവൽ ആയിട്ട് അത് അറ്റ് സഡൻ നമുക്ക് എല്ലാം കിട്ടില്ല. നമ്മൾ ആഗ്രഹിക്കുക, ഭഗവാനോട് റിക്വസ്റ്റ് ചെയ്യുക, പിന്നെ തുളസി മഹാറാണിയുടെ അടുത്ത് ആരതി ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പിന്നെ ഗുരു മഹാരാജിന്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യും. കാരണം എന്റെ ഒരു എക്സ്പീരിയൻസ്, എന്റെ ഒരു സ്റ്റാർട്ടിങ്ങിൽ ഞാൻ 16 മാല ജപിച്ച ഒരാളാണ്. കാരണം എന്റെ ഒരു സിറ്റുവേഷൻ അങ്ങനെയായിരുന്നു. ആ സമയത്ത് 16 മാല ജപിക്കുന്ന എന്തോ ഒരു സത്സംഗത്തിൽ ഇങ്ങനെ പറഞ്ഞു, 16 മാല ജപിച്ചാലാണ് ഇവിടെ കൊണ്ടുപോകുള്ളൂ, എന്താണ് മുത്തുകളുള്ള മാലയാണ്, വൃന്ദാവനത്തിൽ കൊണ്ടുപോകുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോ അങ്ങനെ വൃന്ദാവനത്തിൽ പോകണം എന്നുള്ള ഒരു ഡിസയർ ഒക്കെ വെച്ചാണ് തുടങ്ങിയത്. അപ്പൊ അങ്ങനെ ജപിച്ചു. ഒരു ദിവസം ഞാൻ 16 റൗണ്ട്സ് ജപിക്കും, അതിന്റെ അടുത്ത ദിവസം എനിക്ക് എന്തെങ്കിലും ഒരു മുടക്കം വരും. അത് ഞാൻ കുറിച്ചിടാൻ തുടങ്ങിയപ്പോ ഒരു പേപ്പറിനകത്ത് എഴുതിയിട്ട് ജപിക്കുന്നത് എത്രയാണെന്ന് എനിക്ക് നോക്കിയപ്പോ ഒരു 10 ദിവസത്തിൽ നോക്കുമ്പോൾ 1 day 16 റൗണ്ട്സ്, അതർ ഡേ ചിലപ്പോ 4, ചിലപ്പോ 8, ചിലപ്പോ അങ്ങനെ ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ എനിക്ക് 16 റൗണ്ട്സ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് മനസ്സിലായി ഇതെന്താ ഇങ്ങനെ വരുന്നത്, എന്തോ ഒരു കാര്യമായൊരു പിന്നെ ഞാൻ ഇടയ്ക്ക് എന്റെ ഒരു സ്വഭാവം ഉണ്ടായിരുന്നു, ഭഗവാനോട് പോയി സംസാരിക്കുക എന്നുള്ള ഒരു സ്വഭാവം. അപ്പൊ അങ്ങനെ ഞാൻ കൃഷ്ണന്റെ അടുത്ത് പോയി ഒരു കരാറ് ഒപ്പിക്കും. എനിക്ക് ഇന്ന് ജപിക്കാൻ സമയമില്ല, എണ്ണീട്ട് ജപിക്കാൻ എന്റെ കൃഷ്ണ, നീ എണ്ണിക്കോ, ഞാൻ ജപിക്കാം, ഞാൻ എന്ത് ജോലി ചെയ്യുമ്പോഴും ഞാൻ ജപിക്കാം, നീ എണ്ണിക്കോ പറയും ഞാൻ. അങ്ങനെ മനസ്സിൽ വിചാരിച്ചോണ്ട്, പക്ഷെ അങ്ങനെ ഒരു 10-12 ദിവസം കഴിഞ്ഞപ്പോ എനിക്ക് തോന്നി ഇത് എന്നെ കുരുക്കുന്നതാണെന്ന് മനസ്സിലായിട്ട് പിന്നെ ഞാനൊരു സ്ട്രോങ് ഡിസിഷൻ എടുത്തു. പിന്നെ ഞാൻ ഇങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പൊ കമ്പ്യൂട്ടറിനകത്ത് ഒരു ഭാഗത്ത് ശിലപ്രഭുപാദരുടെയും ഒരു ഭാഗത്ത് ജയപതാക സ്വാമി മഹാരാജിന്റെയും പിക്ചർ വെച്ചുകൊണ്ട് ഞാൻ കൗണ്ടിങ്, എനിക്ക് ആ സമയത്ത് വീടൊന്നും ഉണ്ടായില്ല, ഞാൻ ഗൾഫിലായിരുന്നു. അപ്പോൾ ഞാൻ കമ്പ്യൂട്ടറിൽ ഇങ്ങനെ കൗണ്ട് ചെയ്ത് ജപിച്ചു. അപ്പൊ അതിനുശേഷം എനിക്ക് 16 റൗണ്ട്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാറുണ്ടായിരുന്നു. ആ സമയത്ത് എനിക്ക് ശിലപ്രഭുപാദരെ കുറിച്ചോ ഗുരു മഹാരാജിനെ കുറിച്ചോ ഒരു ഐഡിയ ഉണ്ടായിട്ടില്ല, ഒരു അറിവും ഉണ്ടായിട്ടില്ല. എങ്ങനെ എനിക്ക് ആ ഒരു ഇത് കിട്ടിയതൊന്നും എനിക്കറിയില്ല. അങ്ങനെ തോന്നി, അപ്പുറം ഇങ്ങനെ ഫോട്ടോ വെച്ചോണ്ട് കണ്ടുകൊണ്ട് ജപിക്കാൻ തോന്നി, അങ്ങനെയൊക്കെ ബീഡ്സ് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഫോക്കസ് ജാസ്തി വരും. ഞാനിപ്പോ ഒരു 40 ഞാൻ സഹസ്രനാമം പറയുന്നുണ്ട്, ഒരു 15 minutes എല്ലാം അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് ബൈ ഹാർട്ട്. പക്ഷേ ഈ തോട്ട്സ് ഈ പറയുന്ന മാതിരി ഇവിടേക്കോ പറക്കും. ഇത് കൃഷ്ണനെ തന്നെ, ആ രൂപത്തിനെ തന്നെ ഫോക്കസ് ചെയ്യാൻ കുറെ രൂപത്തിലോ കോൺസെൻട്രേറ്റ് ചെയ്യാൻ ആരും പറയുന്നില്ല മാതാജി. പറയുന്നത് നമ്മൾ ചൊല്ലുന്ന നാമത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനാണ്. നമ്മൾ കേൾക്കുക, നമ്മൾ ചൊല്ലുന്നത് നമ്മൾ കേൾക്കുക എന്നാണ് പറയുന്നത്. രൂപത്തിൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യണം എന്ന് നമ്മൾ പറയുന്നില്ല, ഇസ്കോൺ ആരും പറയുന്നില്ല. നമ്മൾ കേൾക്കുക, നമ്മൾ ജപിക്കുന്നത് നമ്മൾ അക്ഷരസ്ഫുടതയോടുകൂടി ജപിക്കുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഈ ഷോഡശ മന്ത്രം നമ്മൾ കേൾക്കുക, അപ്പോഴാണ് കോൺസെൻട്രേഷൻ. അപ്പോൾ നമ്മുടെ തോട്ട്സ് പോവാണ് ചെയ്യാന്ന് പറയും. നമ്മളെ കേൾക്കണം, അതാണ് പറയുന്നത് നമ്മൾ കേൾക്കാണ് വേണ്ടത് കോൺസെൻട്രേഷൻ കിട്ടാനായിട്ട്. ഓക്കെ, താങ്ക് യു മാതാജി. സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ എന്നല്ല, കുറച്ചേറെ തോട്ട്സ് ഒക്കെ വരും മാതാജി. പക്ഷെ കുറച്ച് അങ്ങോട്ട് പോകെ ആകുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഓ ഞാൻ ജപിച്ചത് ഇങ്ങനെ തോട്ട്സോട് കൂടിയാണ്. പിന്നെ അതിനെ നമുക്ക് തട്ടി മാറ്റാൻ പറ്റും കുറേശ്ശെ. അതിൽ നമുക്ക് വരുന്ന പ്യൂർ ആയിട്ടുള്ളത് കൗണ്ട്സ് നമ്മുടെ ഇതിനെ പ്യൂരിഫൈ ചെയ്തോളും. നമ്മൾ ആദ്യം ഡീപ്പ് ഡിസയർ വെക്കണം, ആഗ്രഹിക്കണം
16 മാല ജപിക്കണം. ഇതൊക്കെ ഭഗവാനെ അറിയാനും ഭഗവാനെ കുറിച്ച് അതായത് നമുക്കിപ്പോ നല്ല ആചാര്യന്മാരിൽ നിന്ന് നമുക്ക് ഭഗവാനെ കുറിച്ച് കേൾക്കാനൊക്കെയുള്ള ഒരു സൗകര്യം കിട്ടും. ഓക്കെ ഓക്കെ. ഇപ്പോ ഇത് ഇങ്ങനെ തന്നെ ത്രൂ ഇപ്പോ മാഡം പറയുന്ന മാതിരി ഇതൊരു ഗുരുവാണല്ലോ. നമ്മളെ ലെവലിലേക്ക് അത്ര എത്തിയില്ലെങ്കിലും നമ്മള് ഹൈ ലെവലിലേക്ക് പോകുമ്പോൾ നമുക്ക് വലിയ ഗുരുവിനെ കിട്ടാൻ സാധ്യത നമുക്ക് ഗ്രാജുവലായിട്ടല്ലേ കിട്ടുള്ളൂ. നമ്മൾ അങ്ങനെയൊന്നും ചിന്തിക്കണ്ട മാതാജി. നല്ല ഗുരു അങ്ങനെയൊന്നും ഇല്ല. ഭഗവാൻ എന്ന് പറയുന്നത് എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവായിട്ടുണ്ട്. പിന്നെ ചൈത്യ ഗുരുവായിട്ട് നമ്മളെ നയിക്കുന്നതും ഭഗവാനാണ്. അപ്പോ നമ്മൾ എത്ര പിന്നെ ഞാനിപ്പോ പറയുന്നത് ഞാനായിട്ടാവില്ല പറയാം. നമ്മൾ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നതായിട്ടാണ് നമ്മൾ എടുക്കേണ്ടത്. കാരണം നമ്മളെന്ന് പറയുന്ന ഒരു ഇൻസ്ട്രുമെന്റ് ആയിരിക്കും. ഇപ്പൊ ഭഗവാനെ കുറിച്ച് പറയാൻ ഭഗവാൻ അല്ലാതെ ഇപ്പൊ എന്നെ കുറിച്ച് വേറൊരാൾ പറഞ്ഞാൽ അതിങ്ങനെ കറക്റ്റ് ആവും? എന്നെ കുറിച്ച് ഞാൻ തന്നെയാണ് കറക്റ്റ് ആയിട്ട് പറയേണ്ടത്, അല്ലെ? ഞാനിപ്പോ ഒരു 10 പേരുണ്ടെങ്കിൽ ഈ 10 പേരോട് ഞാൻ 10 രീതിയിലായിരിക്കും ബിഹേവ് ചെയ്യുന്നുണ്ടാവുക. അത് എന്തുകൊണ്ടായിരിക്കും? അവരുടെ ഓരോരുത്തരുടെയും ബിഹേവിയർ എന്നോട് എങ്ങനെയായിരിക്കും ആ രീതിയിലായിരിക്കും ഞാൻ ബിഹേവ് ചെയ്യുക, അല്ലെ? പക്ഷെ അതുകൊണ്ട് ഒരാൾ പറയുന്നു അവരിങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങനെ ആയിരിക്കുമോ? ആയിരിക്കില്ല. അപ്പൊ എന്നെ കുറിച്ച് ഞാൻ എന്താണെന്ന് പറയാൻ ഏറ്റവും യോഗ്യതയുള്ളയാൾ ഞാൻ മാത്രമാണ് എന്നതുപോലെ ഭഗവാനെ കുറിച്ച് പറയാൻ ഭഗവാന് മാത്രമേ സാധിക്കുള്ളൂ. അപ്പോ നമ്മൾ എന്തെങ്കിലും പറയും, നമ്മൾ കേട്ടത് നമ്മൾ പറഞ്ഞു തരുന്നു എന്ന് മാത്രം. അപ്പോ നമ്മളിലൂടെ ഭഗവാനാണ് നമ്മുടെ ഓരോരുത്തരുടെയും ക്വാളിറ്റിക്കും നമ്മുടെ ഓരോരുത്തരുടെയും ഡിസയറിനും അനുസരിച്ച് ഭഗവാന്റെ ജ്ഞാനം നമുക്ക് തരുന്നത് ഭഗവാൻ തന്നെയാണ്. അപ്പോ നമ്മൾ എന്നൊക്കെ ഈ ശരീരം എന്നൊക്കെ പറയുന്ന ഒരു ജസ്റ്റ് ഒരു മീഡിയമാണ്, ഒരു ഭഗവാന്റെ ഒരു ഇൻസ്ട്രുമെന്റ്, അത്രയേ ഉള്ളൂ നമ്മൾ എന്ന് പറയുന്നത്. അല്ലാണ്ട് നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ ഇതിനനുസരിച്ച് നമുക്ക് പറയാൻ സാധിക്കില്ല. അതുകൊണ്ടാണല്ലോ നമ്മള് ചില പ്രഭുപാദരുടെ പുസ്തകം മാത്രം വെച്ചാണ് നമ്മൾ അതിന്ന് ഒരു ഒരു വേർഡ് പോലും അധികം നമ്മൾ പറയില്ല. അതാണ് ആ ആചാര്യന്മാർ എന്താണോ നമുക്ക് പറഞ്ഞു തരുന്നത് അതാണ് നമ്മൾ അങ്ങോട്ട് പറഞ്ഞു തരുന്നത്. അപ്പോ നിങ്ങൾക്ക് പോകെ നമ്മളിപ്പോ അങ്ങനെ ചിന്തിക്കണം. മാതാജി ഇപ്പൊ പറഞ്ഞതുപോലെ എനിക്ക് വലിയ ആചാര്യനിൽ നിന്ന് കേൾക്കണം എന്ന് ചിന്തിക്കുന്നത് തന്നെ മണ്ടത്തരമാണ്. കാരണം നമ്മൾ ചിലപ്പോ ഒന്നും അറിയാത്ത നമുക്ക് തോന്നും അവർക്ക് ഒന്നും ജ്ഞാനം ഇല്ലാന്ന് തോന്നുന്ന ആളിൽ നിന്നാവും നമുക്ക് ഏറ്റവും നല്ലൊരു ജ്ഞാനം നമുക്ക് കിട്ടുക. ചിലപ്പോ ഭഗവാനെ തന്നെ നമുക്ക് കിട്ടാനുള്ളൊരു ചാൻസ് വരിക. അപ്പോ നമ്മൾ ആരെയും വിലയിരുത്താൻ നിൽക്കണ്ട. നമുക്ക് എന്താണോ അറിവ് കിട്ടുന്നത് അതിലൂടെ നമ്മൾ ജപിക്കണം. അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. നമ്മുടെ സാധനയാണ്. നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് കേൾക്കുന്നത് കൊണ്ട് മാത്രം നമുക്ക് ഭഗവാനെ കാണാമെന്ന് വിചാരിക്കുന്നത് ശരിയായ കാര്യമല്ല. നമ്മുടെ സാധനയോടുള്ള പ്യൂരിറ്റി അതിന്റെ ഇതിനനുസരിച്ചായിരിക്കും നമുക്ക് ഭഗവാനെ കിട്ടുക. കേൾക്കുന്നത് നിങ്ങൾക്ക് ഒരു ജസ്റ്റ് ഒരു ഇത് തരാണ്. അപ്പൊ നിങ്ങൾക്ക് ബുക്സ് കിട്ടുന്നുണ്ട്. ശ്രീല പ്രഭുപാദർ ശുദ്ധ ഭക്തനായിട്ടുള്ള ആളാണ് ശ്രീല പ്രഭുപാദരുടെ. അദ്ദേഹത്തിന്റെ ബുക്സ് ഒക്കെ വായിക്കുക. ഭഗവത്ഗീത, ഭാഗവതം ഇതൊക്കെ വായിക്കണം. അത് സത്യം പറഞ്ഞാല് അത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് നേരത്തെ തുടങ്ങേണ്ടതായിരുന്നു. എല്ലാരോടും എനിക്കുള്ള ഒരു റിക്വസ്റ്റ് അതാണ്. അറ്റ് ദ ഏർലിയസ്റ്റ് നിങ്ങളൊക്കെ എല്ലാവരും പിന്നെ ബുക്സ് ഒക്കെ വാങ്ങി വായിക്കാൻ തുടങ്ങണം. അപ്പോഴാണ് ഭഗവാനെ കുറിച്ച് സീരിയസ് ആയിട്ട് അറിയണം എന്ന് ആഗ്രഹമുള്ളവര് ഭാഗവതമൊക്കെ വാങ്ങി വായിക്കണം കേട്ടോ. ശ്രീല പ്രഭുപാദരുടെ ഭാഗവതം വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് നമുക്കൊരു ഏത് സാധാരണക്കാരനും ഭംഗിയായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലാണ് അതൊക്കെ എഴുതിയിട്ടുള്ളത്. ഭഗവത്ഗീത ഈ ബുക്ക് എങ്ങനെ? ഇത് ചൈതന്യ മഹാപ്രഭുവിന്റെ ബുക്ക് ഒന്നും ഇവിടെ ഉണ്ട്, ഞാൻ വായിക്കാറുണ്ട്. ഇസ്കോണിന്ന് കിട്ടിയത് തന്നെയാണ്. വേദാന്ത സ്വാമി പ്രഭുപാദ എനിക്ക് കാണാൻ പറ്റുന്നില്ല. ദാദാ അത് ഭഗവത്ഗീതയല്ലേ? ഭഗവത്ഗീത. അത് തന്നെയാണ് പ്രഭുപാദരുടെ ബുക്ക്. അതെ അതെ, അത് ഇംഗ്ലീഷിലാണ് അല്ലേ? മാതാജി, ഹരേ കൃഷ്ണ മാതാജി. അറ്റൻഡൻസ് ഒന്നും കൂടി അയക്കോ? ഞാൻ ശ്രദ്ധിച്ചില്ല, ഇവിടെ കുറച്ച് ആശ്ചര്യപ്പണിയൊക്കെ. അയക്കാം മാതാജി. ഹരേ കൃഷ്ണ. അപ്പോ എല്ലാവരുടെയും ഡൗട്ട്സ് ക്ലിയർ ആയി വിചാരിക്കുന്നു. സമയം 4 ആയി. ഡൗട്ട്സ് ഒരുപാടുണ്ട്, കുറെ ഡൗട്ട്സ് ഉണ്ട്. സമയപരിധി ഉണ്ടല്ലോ അല്ലെ, 4 മണിയായല്ലോ. ഒരുപാട് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ മാതാജിക്ക് ഏറ്റവും ബെറ്റർ മാതാജിക്ക് നോട്ട് ചെയ്ത് വെക്കാം. ഒരു ക്ലാസ്സിൽ പറയുമ്പോൾ മാതാജിക്ക് ചിലപ്പോൾ മാതാജിക്ക് ഓട്ടോമാറ്റിക് നമ്മൾക്ക് സെൽഫ് തന്നെ ക്ലിയർ ആയി വരും. കുറെ ഡൗട്ട്സ് ഉണ്ട്. നമ്മൾ കുറെ ക്ലാസ് കേട്ടോണ്ടിരിക്കുമ്പോൾ നമുക്ക് തന്നെ കുറെ ഡൗട്ട്സ് ക്ലിയർ ആയി വരും മാതാജി.
ഓക്കെ മാതാജി, എല്ലാം ടൈം വേണം അല്ലേ? ആ താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്ന് ഞാൻ വംശാകൃത രണ്ട് പറഞ്ഞോളൂ. ലിങ്ക് പോസ്റ്റ് ചെയ്യും മാതാജി. അത് ആ ലെവൽ 2 3 മണിയുടെ ക്ലാസ്സിന് കയറേണ്ടവർക്ക് ഫസ്റ്റ് ലിങ്ക് യൂസ് ചെയ്യാം. അത് 6 അധ്യായം ആയിട്ടുണ്ട്, പക്ഷെ അതിൽ തന്നെ കണ്ടിന്യൂ ചെയ്യാം. ഇനി 7 മണിക്ക് കയറുന്നവരാണെങ്കിൽ വേറൊരു ലിങ്ക് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിൽ 1-ാമത്തെ അധ്യായം തൊട്ട് അതിൽ കയറാം. നാളെ തൊട്ട് തേഴ്സ്ഡേ തൊട്ട് കയറാം. അപ്പൊ 3 മണിയുടെ ഈ ബാച്ച് ഇപ്പൊ തുടങ്ങുന്നില്ല. അതുകൊണ്ടാണ് 3 മണിക്ക് തന്നെ ആവശ്യമുള്ളവർ പഴയ ഗ്രൂപ്പിൽ കയറാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഈ 2 ലിങ്കും ഞാൻ ഇന്ന് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. മാതാജി ഇന്നല്ലേ തേഴ്സ്ഡേ? ഇന്നല്ല, Thursday. ഇനി സാറ്റർഡേ വരും. തേഴ്സ്ഡേ ആണോ ക്ലാസ് സ്റ്റാർട്ടിങ്? 3 ദിവസമല്ലേ മാതാജി ലെവൽ 2 ക്ലാസ്. ആ ഓക്കെ. അപ്പൊ ഇന്നാണ് മാതാജി നാളെന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. നാളെ മീൻസ് സാറ്റർഡേ. ഏതൊക്കെ ദിവസമാ അത്? ഇന്നില്ലേ അപ്പൊ? ഇന്ന് രാത്രി ഉണ്ടാവില്ലേ? രാത്രി ഉണ്ട്, അല്ല 3 മണിയുടെയാണ്. ഞാൻ എല്ലാവരെയും വിളിച്ചപ്പോ എല്ലാവർക്കും 3 മണിയാണ് കംഫർട്ട് പറഞ്ഞു. അപ്പൊ 3 മണിയുടെ പുതിയ ബാച്ച് ഇപ്പൊ തൽക്കാലം തുടങ്ങുന്നില്ല. അത് കാരണം പഴയ ബാച്ചിൽ കയറാനായിട്ടാണ് പറഞ്ഞത്. ഇനിയിപ്പോ 7 മണിക്ക് കയറുന്നവരാണെങ്കിൽ പുതിയ ബാച്ചിൽ കയറാം. അത് എന്തായാലും നിങ്ങൾ ഏതെങ്കിലും ഒരു ബാച്ചിൽ കയറിയെന്ന് അറിഞ്ഞിട്ടാണ് ഞാൻ ഈ ഗ്രൂപ്പ് ക്യാൻസൽ ചെയ്യുള്ളൂ. അതുവരെ ഇതിൽ ലിങ്ക് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ പുതിയ ലെവൽ 1 ക്ലാസ് തുടങ്ങുന്നതിന്റെ ലിങ്കും ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ ഗ്രൂപ്പിൽ നിന്ന് തന്നെ വേറെ 1-2 പേര് അതിൽ ജോയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവർക്ക് അതും ഒന്നും കൂടിയും പഠിക്കണമെങ്കിൽ ലെവൽ 1 തന്നെ കയറി പഠിക്കാം. ലെവൽ 2 രണ്ടും ഒരുമിച്ച് കണ്ടിന്യൂ ചെയ്ത് പോവാം, കുഴപ്പമില്ല. പിന്നെ എല്ലാ പറയും മാതാജി. പറഞ്ഞ മാതാജി, എന്താ മാതാജി? ലെവൽ 2ന്റെ ക്ലാസ് ഏതൊക്കെ ദിവസമാ? അത് എൻ്റെ ഒരു ഓർമ്മ ശരിയാൻ ട്യൂസ്ഡേ തേഴ്സ്ഡേ സാറ്റർഡേ ആണ് 3 മണിക്ക്. ഞാൻ ലിങ്ക് പോസ്റ്റ് ചെയ്യുമ്പോൾ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ കറക്റ്റ് അതിൽ ഡേറ്റ്. എന്തായാലും 3 ദിവസം മാത്രമേ ഉള്ളൂ ആഴ്ചയിൽ. അങ്ങനെ 18 ആഴ്ച കൊണ്ടാണ് ലെവൽ 2 പൂർത്തിയാവുന്നത്. കിസ്സൊക്കെ എല്ലാവരും ചെയ്ത് ഇന്നത്തോടു കൂടി എല്ലാവരുടെയും കഴിയുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും സർട്ടിഫിക്കറ്റ് ഒക്കെ ഡൗൺലോഡ് ചെയ്യാം. വീണ്ടും ലെവൽ 1 കേൾക്കണം എന്നുണ്ടെങ്കിൽ പുതിയ ബാച്ചിൽ ജോയിൻ ചെയ്യാം. അങ്ങനെ ചെയ്യാം. ഭഗവത്ഗീത എപ്പോഴും കേട്ടോണ്ടിരിക്കുന്നത് തന്നെ നല്ലൊരു കാര്യമാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വംശാകൽപതരൂപേണ കൃപാ സിന്ധുഭ്യഃ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ് की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. हरे कृष्णा. ഹരേ കൃഷ്ണ. വൈൻഡപ്പ് ചെയ്യട്ടെ മാതാജി? ഹരേ കൃഷ്ണ. ചെയ്തോളൂ മാതാജി. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ മാതാജി.